ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാഗോവിന്ദ ബാംഗ്ലൂരിന്റെ ഭക്തിശാസ്ത്രി ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് 3-ാമത്തെ അധ്യായത്തിലേക്ക് കടക്കുകയാണ്. അപ്പോൾ 2-ാമത്തെ അധ്യായത്തിലെ ചോദ്യങ്ങൾക്ക് എല്ലാം ഉത്തരം കിട്ടിയിരുന്നോ? ഹരേ കൃഷ്ണ. ശാന്ത പ്രഭു ഹരേ കൃഷ്ണ. ഞാൻ അന്ന് കയറിയപ്പോ എല്ലാരും നല്ല ഡിസ്കഷനിലായോണ്ട് ഞാൻ മാതാജിയോട് പറഞ്ഞു, എന്തെങ്കിലും ഉണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി, ഞാൻ കയറാന്ന്. അപ്പൊ മാതാജി പറഞ്ഞു എല്ലാം ഓക്കെയാണ്, എല്ലാം നന്നായിട്ട് പോയി എന്ന് പറഞ്ഞു. അപ്പൊ എല്ലാ ഉത്തരവും കിട്ടിയില്ലേ നമ്മുടെ 2nd ചാപ്റ്ററിലെ? ഹരേ കൃഷ്ണ. ആരും മിണ്ടണില്ലല്ലോ, കേൾക്കണില്ലേ പറയണത്? ഹരേ കൃഷ്ണ. എല്ലാരും ഡിസ്കസ് ചെയ്ത എല്ലാ ആൻസേഴ്സും കിട്ടി അല്ലേ? അപ്പൊ നമ്മൾ 2 ചാപ്റ്റേഴ്സ് കഴിഞ്ഞു. അപ്പൊ ഇനി നമ്മൾ 3-ാമത്തെ അധ്യായത്തിലേക്ക് കടക്കുകയാണ്, കർമ്മയോഗം. ഹരേ കൃഷ്ണ. നമുക്ക് പ്രാർത്ഥനയോട് കൂടി ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഊമജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നരവിശേഷശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശശീന്ദ്രനാഥൻ പ്രഭു ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. പ്രണാം. പ്രണാം മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ കർമ്മയോഗത്തിലേക്ക് കടക്കാം. നമ്മൾ കർമ്മയോഗത്തിലേക്ക് കടക്കുമ്പോൾ നമ്മൾ 2-ാമത്തെ അധ്യായത്തില് ഒരു ശ്ലോകം പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു ഒന്ന് നോട്ട് ചെയ്തോളൂ. ഈ ശ്ലോകം കാരണമാണ് അർജുനൻ 3-ാമത്തെ അധ്യായത്തിൽ ചോദ്യം ചോദിച്ചത്. അത് തന്നെ പറയണത് കേട്ടോ. ഹരിപോൾ. അതെ, അത് 2-ാമത്തെ അധ്യായത്തിലെ എത്രാമത്തെ ശ്ലോകമാണ്? 49-ാമത്തെ ശ്ലോകം. 49-ാമത്തെ ശ്ലോകം. അപ്പൊ ആ ശ്ലോകം ഭഗവാൻ പറഞ്ഞത് വെച്ചിട്ടാണ് നമ്മൾ അർജുനൻ ചോദ്യത്തിലൂടെയാണ് ഈ 3-ാമത്തെ അധ്യായം നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. അർജുനന്റെ സംശയത്തോടു കൂടിയാണ്. അപ്പൊ ആദ്യത്തെ 2 ശ്ലോകങ്ങള് അർജുനന്റെ ചോദ്യമാണ്. അപ്പോൾ കർമ്മയോഗം. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. അപ്പോൾ ഇവിടെ നമുക്ക് മൊത്തം 43 ശ്ലോകങ്ങളാണ്. അതിൽ ആദ്യത്തെ 2 ശ്ലോകങ്ങള് അർജുനന്റെ ചോദ്യം. അപ്പൊ അർജുനന്റെ ചോദ്യം എന്ന് പറയുന്നത് സംശയമാണ്. ഞാൻ ഏതാണ് സ്വീകരിക്കേണ്ടത്, ജ്ഞാനയോഗമാണോ കർമ്മയോഗമാണോ എന്നുള്ള ചോദ്യമാണ്. അപ്പൊ ഏകം വധ, ഇതിൽ ഏതാണെന്ന് ഏതെങ്കിലും ഒന്ന് പറയൂ എന്ന് ഭഗവാനോട് പറയുന്നുണ്ട്. അപ്പൊ ഏകം വധ. ഇനി 3 തൊട്ട് 9 വരെയുള്ള ശ്ലോകങ്ങൾ നിഷ്കാമ കർമ്മയോഗത്തെ കുറിച്ച് ഭഗവാൻ വിവരിക്കുന്നതാണ്. പിന്നെ 10 മുതൽ 16 വരെയുള്ള ശ്ലോകങ്ങൾ കർമ്മകാണ്ഡത്തിൽ നിന്ന് കർമ്മയോഗത്തിലേക്ക് പോകുന്ന ആ ഘട്ടത്തെക്കുറിച്ച് ഭഗവാൻ പറയുന്നു. 17 മുതൽ 35 വരെയുള്ള ശ്ലോകങ്ങൾ നിഷ്കാമ കർമ്മയോഗത്തിന്റെ ശരിയായ ആചരണത്തെക്കുറിച്ച് പറയുന്നു. പിന്നെ 36 മുതൽ 43 വരെ നമ്മുടെ
കാമം, ക്രോധം ഇവ നമ്മൾ ഭക്തിയിലെ തടസ്സമാണെന്ന് ഉള്ള കാര്യങ്ങൾ 36 മുതൽ 43 വരെയുള്ള ശ്ലോകങ്ങളിൽ പറയാം. അപ്പൊ നമുക്ക് ആദ്യത്തെ ശ്ലോകത്തിലേക്ക് കിടക്കാം. 3-ാമത്തെ അധ്യായത്തിലെ 1-ാമത്തെ ശ്ലോകം. ഹരേ കൃഷ്ണ. അപ്പൊ അർജുനന്റെ ചോദ്യം ഏകം വധ, ഈ ഒരു ചോദ്യത്തിലൂടെയാണ് ഇത് പോകുന്നത്. ജായസി ചേത് കർമ്മണസ്തേ മതാ ബുദ്ധിർജനാർദ്ദന തത്കിം കർമ്മണി ഘോരേ മാം നിയോജയസി കേശവ. അർജുനൻ ചോദിക്കുകയാണ്, ഭഗവാൻ ഇവിടെ ഏതൊക്കെ പേരിലാണ് വിളിക്കുന്നത്? ജനാർദ്ദന, കേശവ എന്നീ നാമങ്ങളിലാണ് അർജുനൻ ഈ ഭഗവാനെ സംബോധന ചെയ്തുകൊണ്ട് ചോദിക്കുന്നത്. എന്താണ് ചോദിക്കുന്നത്? ശ്രീല പ്രഭുപാദ് കി ജയ്. ഫലകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മത്തെക്കാൾ ശ്രേഷ്ഠമാണ് ബുദ്ധി എന്ന് കരുതുന്നു എങ്കിൽ അങ്ങ് എന്തിനാണ് എന്നെ ക്രൂരമായ ഈ യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്നത്? ഹേ ജനാർദ്ദന, അല്ലയോ കേശവ, ഫലകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മത്തെക്കാൾ ശ്രേഷ്ഠമാണ് ബുദ്ധി എന്ന് കരുതുന്നുവെങ്കിൽ അങ്ങ് എന്തിനാണ് എന്നെ ക്രൂരമായ യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്നത്? അപ്പൊ അർജുന ഒരു കൺഫ്യൂഷൻ വന്നു അല്ലെ. 2-ാമത്തെ അധ്യായത്തിലെ 49-ാമത്തെ ശ്ലോകത്തിൽ ദൂരേണ ഹിയവരം കർമ്മ എന്ന ആ ശ്ലോകത്തില് അവിടെ ഭഗവാൻ പറയുന്നുണ്ട്, നീ ഈ നികൃഷ്ടമായിട്ടുള്ള ഈ കർമ്മം ഉപേക്ഷിക്കൂ, നീ ബുദ്ധിയോഗത്തിൽ കേന്ദ്രീകരിക്കൂ എന്ന് പറയുന്നുണ്ട്. അപ്പൊ അർജുനന്റെ ചിന്തയിൽ ബുദ്ധിയോഗം എന്ന് പറഞ്ഞാൽ അർജുനൻ എന്താ വിചാരിച്ചിരിക്കുന്നത്? അത് എല്ലാം ഉപേക്ഷിച്ച് കാട്ടിൽ പോയി തപസ് ചെയ്യാമെന്നുള്ളതാണ് അർജുനൻ വിചാരിച്ചത്. അർജുനൻ തെറ്റിദ്ധരിച്ചു. ബുദ്ധിയോഗം ജ്ഞാനയോഗമായിട്ട് അർജുനൻ തെറ്റിദ്ധരിച്ചു. അപ്പൊ തെറ്റിദ്ധരിക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ അർജുനന്റെ മനസ്സിൽ യുദ്ധം ചെയ്യണം എന്നുള്ള ചിന്തയില്ല. എനിക്കിതെല്ലാം ഉപേക്ഷിച്ച് ഞാൻ ഒരു സന്യാസിയെ പോലെ കർമ്മമെല്ലാം ഉപേക്ഷിച്ച് ആത്മീയമായ പുരോഗമനത്തിന് വേണ്ടി പോകാമെന്നുള്ള ചിന്തയാണ്. അപ്പൊ ഭഗവാൻ ഈ 2-ാമത്തെ അധ്യായത്തില് എന്തെല്ലാം പറഞ്ഞു? കർമ്മയോഗം, ആദ്യം ഭഗവാൻ ആത്മീയ ജ്ഞാനം അല്ലെ, ജ്ഞാനയോഗം പറഞ്ഞു, പിന്നെ കർമ്മയോഗം പറഞ്ഞു, ബുദ്ധിയോഗം പറയുന്നു. എല്ലാം കൂടെ മിക്സ് ചെയ്ത് പറഞ്ഞപ്പോ മൊത്തം കൺഫ്യൂഷനായി അല്ലെ. എല്ലാം കൂടെ ഒരു അവിയല് പരുവത്തിൽ എല്ലാം കൂടെ പറഞ്ഞപ്പോ ഇതിൽ ഞാൻ ഏതാണ് ചെയ്യേണ്ടതെന്നുള്ള കൺഫ്യൂഷനായി അർജുനൻ. അപ്പൊ അർജുനനിലൂടെ ഭഗവാൻ സാധാരണ ജനങ്ങൾക്ക് ആ സംശയത്തെ ദൂരീകരിക്കാൻ വേണ്ടി അർജുനനിലൂടെ ഭഗവാൻ ശ്രമിക്കുകയാണ്. അർജുനൻ ഇങ്ങനെ ഒരു സംശയം വന്നില്ലായിരുന്നെന്നുണ്ടെങ്കിൽ നമുക്കും എന്താണ് ഭഗവാൻ ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാവില്ലായിരുന്നു. അപ്പൊ എന്താണ് ഈ ചോദ്യത്തിനുള്ള കാരണം? ഭഗവാൻ ബുദ്ധിയോഗം എന്ന് പറഞ്ഞത് അർജുനൻ എന്ത് ചിന്തിച്ചു? അത് ജ്ഞാനയോഗമാണെന്ന് തെറ്റിദ്ധരിച്ചു. പക്ഷെ ഭഗവാൻ ഉദ്ദേശിച്ച എന്താണ്? ബുദ്ധിയോഗം എന്ന് പറഞ്ഞാൽ നീ നിന്റെ കർമ്മം ചെയ്യണം, നിന്റെ കർമ്മം ചെയ്ത് നീ ശുദ്ധീകരിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ഈ നിഷ്കാമ കർമ്മം, ഫലം പ്രതീക്ഷിക്കാതെ നീ കർമ്മം ചെയ്യണം എന്നുള്ളതാണ് ഭഗവാൻ പറഞ്ഞത്. പക്ഷെ അർജുനൻ വിചാരിച്ചു എല്ലാം ഉപേക്ഷിച്ച് പോവുകയാണെന്നുള്ള ആ ഒരു കൺഫ്യൂഷൻ വന്നു. അതുകൊണ്ടാണ് അർജുനൻ ഇവിടെ ചോദിക്കുന്നത്. അതിൻ്റെ ഇടയിൽ ഭഗവാൻ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ എഴുന്നേൽക്കൂ യുദ്ധം ചെയ്യൂ അർജുന, എഴുന്നേൽക്കൂ യുദ്ധം ചെയ്യൂ അർജുന എന്നും പറയുന്നുണ്ട്. ഇപ്പൊ രണ്ടും കോൺട്രഡിക്ഷൻ തോന്നി. ഒരിടത്ത് പറയുന്നു നീ ബുദ്ധി കൊണ്ട് ഉയരൂ എന്ന് പറയുന്നു. ഇപ്പൊ വിചാരിച്ചു ബുദ്ധി എന്ന് വെച്ചാൽ എന്താന്ന് അർജുനൻ വിചാരിച്ചത് ജ്ഞാനമായിട്ട് ചിന്തിച്ചു. ജ്ഞാനം എന്ന് പറഞ്ഞാൽ എല്ലാം ഉപേക്ഷിച്ച് കാട്ടിൽ പോകുകയാണെന്ന് വിചാരിച്ചു. അതിൻ്റെ ഇടയിൽ ഭഗവാൻ പറയുന്നുണ്ട് എഴുന്നേറ്റ് യുദ്ധം ചെയ്യൂ എന്ന് പറയുന്നുണ്ട്. അപ്പൊ അർജുനൻ ഇവിടെ ചോദിക്കുന്നത് എന്താണ്? ഫലകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മത്തെക്കാൾ ശ്രേഷ്ഠമാണ് ബുദ്ധി എന്ന് കരുതുന്നെങ്കിൽ എന്തിനാണ് എന്നെ ഈ യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്നത് എന്ന് അർജുനൻ ചോദിക്കുന്നു. അപ്പോൾ അടുത്ത ശ്ലോകത്തിൽ അർജുനൻ ആ ശ്ലോകത്തിൽ പറയുന്ന ഒരു വാക്കാണ് തദേകം വധ. 2-ാമത്തെ ശ്ലോകത്തിൽ വരുന്നുണ്ട്. അതുകൊണ്ട് ഏതെങ്കിലും ഒന്ന് പറയൂ എന്ന് അർജുനൻ പറയുന്നു. ജ്ഞാനയോഗമാണോ അതോ കർമ്മയോഗമാണോ? അർജുനൻ ചിന്തിച്ചത് എല്ലാം ഉപേക്ഷിച്ച് ഇങ്ങനെ കാട്ടിൽ പോയി ധ്യാനിച്ചുകൊണ്ടിരിക്കാമെന്ന്. പക്ഷെ ഭഗവാൻ ഉദ്ദേശിച്ചത് എന്താണ്? നീ നിന്റെ കർമ്മമായിട്ടുള്ള ക്ഷത്രിയ ധർമ്മമായിട്ടുള്ള യുദ്ധം ചെയ്യണം. കട്ടാവുന്നുണ്ടല്ലേ? ഇല്ല മാതാജി, കട്ടാവുന്നില്ല. ചില സമയത്ത് അവിടുത്തെ കട്ടാവുന്നുണ്ടോ? റേഞ്ചിന്റെ പ്രോബ്ലം. ഇല്ല ഇവിടുന്ന് കട്ടാവുന്നില്ല. ക്ലിയർ ആണ്.
ഓക്കെ. അപ്പൊ എന്തേലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറയണം കേട്ടോ. ഞാൻ ഈ നെറ്റ്വർക്കിന്റെ മാതാജി ഇത്തിരി മാറി ഇരുന്ന് നോക്കൂ പറഞ്ഞ മാതാജി, അപ്പൊ ശരിയാവും. ക്ലിയർ ആണ് മാതാജി. ക്ലിയർ ആണ്. ഓക്കെ. ഇതിപ്പോ പറഞ്ഞത് ആരാണ്? ക്ലിയർ ആണ്. ഗോപിനാഥ് ഗോപിനാഥ് പ്രഭു ആണ്. പ്രഭു ആണോ? ഗോപിനാഥ് പ്രഭു. ഓക്കെ. ഗോപിനാഥ് പ്രഭു ഒന്ന് നോക്കിക്കോളൂ, നെറ്റ് ഒന്ന് ശ്രദ്ധിച്ചോളൂ. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ കാണിക്കുന്നത് ഞാൻ ഈ വഴി പോകണോ ആ വഴി പോകണോ എന്താണ് എന്ന് വ്യക്തമായിട്ട് പറയുമെന്ന് ഭഗവാനോട് ചോദിക്കുകയാണ് അർജുനൻ. അർജുനൻ കരുതുന്ന യഥാർത്ഥ ബുദ്ധി എന്തെന്നാൽ തന്റെ ബുദ്ധി ഉപയോഗിക്കുന്നതിലൂടെ അവൻ എല്ലാ മ്ലേച്ഛമായ പ്രവർത്തനങ്ങളും ഒഴിവാക്കണം, അതിനാൽ യുദ്ധം ചെയ്യരുത്. എന്നിട്ടും കൃഷ്ണൻ യുദ്ധം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നു. പരസ്പര വിരുദ്ധമായ ഈ നിർദ്ദേശം വ്യക്തമാക്കുന്നതിനുള്ള അർജുനന്റെ ചോദ്യത്തോടെ അധ്യായം 3 ആരംഭിക്കുകയാണ്. അർജുനൻ ത്യാഗമനുസരിച്ച് ജ്ഞാനം, കർമ്മം എന്നിവ പൊരുത്തപ്പെടുന്നില്ല. അപ്പൊ അർജുനൻ തെറ്റിദ്ധരിച്ചു. ബുദ്ധി എന്ന് പറഞ്ഞാൽ എന്താന്ന് അർജുനൻ തെറ്റിദ്ധരിച്ചത്? അത് ജ്ഞാനയോഗിയെ പോലെ എല്ലാം ഉപേക്ഷിച്ച് യുദ്ധം ചെയ്യരുത് എന്നാണെന്നാണ് അർജുനൻ തെറ്റിദ്ധരിച്ചത്. അപ്പൊ ഭഗവാൻ ഇടയ്ക്ക് പറയുന്നു നീ യുദ്ധം ചെയ്യൂ എന്ന് പറയുന്നുണ്ട്. അപ്പൊ രണ്ടും കൂടെ അർജുനന് പൊരുത്തപ്പെടാൻ സാധിച്ചില്ല. അതുകൊണ്ട് അർജുനൻ ചോദ്യത്തോടുകൂടി ഈ 3-ാമത്തെ അധ്യായം തുടങ്ങിയതാണ്. അപ്പോ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട വേറെ ഒരു കാര്യം, ഈ 1-ാമത്തെ ശ്ലോകത്തില് കേശവ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആചാര്യന്മാര് പറയുന്നത് കേശവ എന്ന് പറയുമ്പോൾ ഇവിടെ കാ എന്നാൽ ബ്രഹ്മാവ്, ഈശ എന്നാൽ ശിവൻ. അപ്പൊ കേശവ എന്ന് പറഞ്ഞാൽ ഈ ബ്രഹ്മാവിന്റെയും ശിവന്റെയും നിയന്താവും, കാരണങ്ങൾക്കും കാരണഭൂതനായിട്ടുള്ളവൻ, അതാണ് ഭഗവാൻ. അപ്പൊ കാ എന്നാൽ ബ്രഹ്മാവ്, ഈശ എന്നാൽ ശിവൻ. അപ്പൊ കേശവ എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവിനെയും ശിവനെയും നിയന്ത്രിക്കുന്നവൻ, ബ്രഹ്മാവിനും ശിവനും ഉപരിയായിട്ടുള്ളവനായിട്ടുള്ള എല്ലാവരുടെയും കാരണഭൂതനായിട്ടുള്ള ആ ഭഗവാനെ കേശവ എന്ന് സംബോധന ചെയ്യുന്നു. ഇനി ഇത് ഹരിവംശ പറയുന്നതാണ്. മഹാദേവൻ തന്നെ പറയുന്ന ഒരു പുരാണത്തിൽ വരുന്ന ഭാഗമാണ് ഈ കേശവ എന്ന വാക്കിന്റെ അർത്ഥം. ഇനി ജനാർദ്ദന എന്ന് ഭഗവാനെ വിളിക്കുന്നു. അപ്പൊ ജനാർദ്ദന അല്ലെ, എല്ലാ ജനതയുടെയും ദുഃഖം മാറ്റുന്നവനാണ് ജനാർദ്ദനൻ. അപ്പോ ഇവിടെ ഭഗവാനെ ജനാർദ്ദന എന്ന് വിളിക്കാൻ കാരണം എന്തുകൊണ്ടാണ് അങ്ങ് ഈ വാക്കുകൾ കൊണ്ട്, അങ്ങയുടെ ഓരോ ചില വചനങ്ങൾ കൊണ്ട് എനിക്ക് ഈ വേദന തരുന്നത്? എന്നോട് കൃത്യമായിട്ട് എന്താണ് ചെയ്യേണ്ടതെന്നൊന്ന് പറയൂ. എല്ലാം കൂടെ പറഞ്ഞപ്പോൾ അർജുനന് കൺഫ്യൂഷനായി. ഏതാണ് കൃത്യമായിട്ടുള്ളത് എന്ന് എന്നോട് പറയൂ എന്ന ഉദ്ദേശത്തിലാണ് ജനാർദ്ദന എന്ന് പറയുന്നത്. അപ്പൊ അർജുനന്റെ മനസ്സിൽ അതങ്ങ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്, ഞാൻ യുദ്ധം ചെയ്യുന്നില്ല എന്ന്. അതുകൊണ്ടാണ് ഭഗവാൻ ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും അർജുനൻ സ്വന്തം രീതിയിൽ ചിന്തിക്കുന്നത്. അല്ലെ, ചില ഭക്തന്മാർക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ സീനിയർ ഭക്തന്മാരോട് സംശയം ചോദിക്കും. സംശയം ചോദിച്ച് സീനിയർ ഭക്തന്മാർ അതിനൊരു സൊല്യൂഷൻ കൊടുക്കുമ്പോൾ അവരുടെ മനസ്സിൽ ഒരു കാര്യം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ആ രീതി കൊണ്ടുവരുത്താനായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും ഒക്കെ ഓരോ രീതി ചെയ്യും. പക്ഷെ ഇവിടെ അവസാന ഭാവാർത്ഥത്തില് അടുത്ത ഭാഗത്തില് പറയുന്നുണ്ട്, ആത്മാർത്ഥതയുള്ള ഒരു ശിഷ്യനാണ് അർജുനൻ. അതുകൊണ്ട് അദ്ദേഹം തൻ്റെ പ്രശ്നത്തെ ഗുരുവിന് മുൻപാകെ അവതരിപ്പിക്കുകയും ഏറ്റവും നല്ല പ്രവൃത്തി എന്താണെന്ന് ആരായുകയും ചെയ്യുന്നു. അപ്പൊ അർജുനൻ ശാഠ്യം പിടിച്ചില്ല. ഇതേ ഞാൻ ചെയ്യൂ എന്ന് ശാഠ്യം പിടിച്ചില്ല. അർജുനന് കൺഫ്യൂഷൻ വന്നപ്പോൾ അർജുനൻ ആത്മാർത്ഥതയോടെ ആ ഭഗവാന് ആയിട്ടുള്ള ഗുരുവിനോട് ചോദിച്ചു, എന്താണ് ഇതിൽ എനിക്ക് ഏറ്റവും നല്ലതായിട്ടുള്ളത് പ്രവൃത്തി, ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് അവതരിപ്പിച്ചു. അപ്പൊ അദ്ദേഹം എന്ത് നിർദ്ദേശിക്കുന്നോ അത് അതുപോലെ സ്വീകരിക്കാൻ തയ്യാറായി നിൽക്കുകയും കൂടിയാണ് അർജുനൻ. ശ്രീ ഭഗവാനാകട്ടെ മറുപടിയായി കർമ്മയോഗത്തെ അല്ലെങ്കിൽ കൃഷ്ണാബോധത്തെ പറ്റി ഈ 3-ാം അധ്യായത്തിൽ വിശദമായി പ്രതിപാദിക്കുകയാണ്. അപ്പൊ ഇതാണ് അർജുനന്റെ ഒരു ക്വാളിറ്റിയും കൂടെ പ്രഭുപാദർ ഈ ഭാവാർത്ഥത്തിൽ പറയുന്നു. എന്താണ് ക്വാളിറ്റി? ഇങ്ങനെ ഒരു സംശയം വന്നപ്പോൾ അർജുനൻ അത് മനസ്സിൽ വെച്ചോണ്ടിരുന്നില്ല. ആത്മാർത്ഥതയോടുകൂടി അത് ഭഗവാനോട് ചോദിക്കുന്നു. അതാണ്, അങ്ങനെ ആയിരിക്കണം ആത്മാർത്ഥതയുള്ള ഒരു ശിഷ്യൻ. തൻ്റെ പ്രശ്നത്തെ ഗുരുവിന് മുൻപാകെ അവതരിപ്പിക്കണം. ഏറ്റവും നല്ല പ്രവൃത്തി എന്താണെന്ന് ആരായുകയും ചെയ്യണം. എന്നിട്ട് അത് അതുപോലെ ഭഗവാൻ പറയുന്നത് സ്വീകരിക്കുകയും ചെയ്യണം. അതാണ് ആത്മാർത്ഥതയുള്ള ഒരു ശിഷ്യന്റെ ഗുണഗണത്തെയും കൂടി ഈ ഭാവാർത്ഥത്തിൽ പ്രഭുപാദർ അത് കാണിച്ചു തരുന്നു. അടുത്ത ശ്ലോകം, 2-ാമത്തെ ശ്ലോകം.
വ്യാമിശ്രേണേവ വാക്യേന ബുദ്ധിം മോഹയസീവ മേ തദേകം വദ നിശ്ചിത്യ യേന ശ്രേയോഹമാപ്നുയാം. തദേകം വദ, തദേകം വദ എന്ന് പറയുന്നതിന്റെ അർത്ഥം എന്താ എഴുതിയിരിക്കുന്നത്? തദേകം, ആ ഒന്നിനെ, തദേകം വദ, വദ എന്ന് പറഞ്ഞാൽ പറഞ്ഞു തന്നാലും. എന്ത്? ആ ഒന്നിനെ. ഇപ്പൊ രണ്ട് കാര്യങ്ങൾ തമ്മിൽ അർജുനൻ കൺഫ്യൂസ് ആയില്ലേ? ഏതെങ്കിലും ഒന്ന്, അതിൽ ഏറ്റവും ശ്രേയസ്കരമായിട്ടുള്ള, അതാണ് വ്യാമി ശ്രേണേവ. വ്യാമി ശ്രേണേവ എന്ന് പറഞ്ഞാൽ ദ്വയാർത്ഥങ്ങൾ അല്ലെ? അപ്പൊ ഇവിടെ പറയുന്നു, ദ്വയാർത്ഥമുള്ള ഉപദേശങ്ങളാൽ അങ്ങ് എന്റെ ബുദ്ധിയെ അമ്പരിപ്പിക്കുന്നു. എനിക്ക് ഏറ്റവും ശ്രേയസ്കരമായത് എന്തെന്ന് തീർത്ത് പറഞ്ഞു തരൂ. തദേകം വദ. പിന്നെ ഇവിടെ ശ്രേയസ്, യേന ശ്രേയോഹമാപ്നുയാം, ഏറ്റവും ശ്രേയസ്കരമായിട്ടുള്ളത്. എന്താണ് ഈ ശ്രേയസ്കരം? നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ശ്രേയസ്, പ്രേയസ്, എന്താണ് വ്യത്യാസം? ഓർമ്മയുണ്ടോ? ശ്രേയസ് എന്ന് പറഞ്ഞാൽ എന്താ? പ്രേയസ് എന്ന് പറഞ്ഞാൽ എന്താ? ശ്രേയസ് എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ഗുണം കിട്ടുന്നത്. ശ്രേയസ് പറഞ്ഞാൽ നിത്യമായിട്ടുള്ള ഭഗവത് സാക്ഷാത്കാരം, എപ്പോഴും ഭഗവാന്റെ അനുഗ്രഹത്തോടെ കിട്ടുന്നു. ലോങ് ടേം ആയിട്ട് നമുക്ക് എന്നും അതിന്റെ നല്ലത് ആയിട്ട് വരുന്നത്. പ്രേയസ് എന്ന് പറഞ്ഞാൽ ഇമീഡിയറ്റ് ആയിട്ട്, അപ്പോൾ ആ സെക്കൻഡിൽ സുഖം കിട്ടുന്നതാണ് പ്രേയസ്. അപ്പം ഭഗവാന്റെ അടുത്ത് ചോദിക്കുന്നു, എനിക്ക് ഏറ്റവും ശ്രേയസ് ഇത് രണ്ടിലേതെങ്കിലും ഒന്ന്, എന്താണ് ഒന്ന്? അതെനിക്ക് പറഞ്ഞു തന്നാലും ആ ഒന്ന് എങ്ങനെയുള്ളതായിരിക്കണം? അത് ശ്രേയസ്കരമായിട്ടുള്ളതായിരിക്കണം എന്നും അർജുനൻ ഭഗവാനോട് അപേക്ഷിക്കുകയാണ്. അതെനിക്ക് തീർത്ത് പറഞ്ഞു തരൂ എന്ന് ഭഗവാനോട് ചോദിക്കുന്നു. അപ്പൊ കഴിഞ്ഞ അധ്യായത്തില്, ഭഗവത്ഗീതയില് 2-ാം അധ്യായത്തില് ഭഗവാൻ എന്താണ് ഒരു ആമുഖമായിട്ട് അല്ലെ, ഗീതാ വിഷയ സംഗ്രഹം എല്ലാ വിഷയവും പറയുന്നുണ്ട്. സാഖ്യയോഗം പറയുന്നു, ബുദ്ധിയോഗം പറയുന്നു, ബുദ്ധി കൊണ്ട് ചെയ്യാവുന്ന ഇന്ദ്രിയ നിയന്ത്രണം, ഫലകാംക്ഷ കൂടാതെയുള്ള കർമ്മം, നിഷ്കാമ കർമ്മയോഗം. അപ്പോൾ ഒരു തുടക്കക്കാരൻ എന്ന വിധത്തില് ഇത് അടുക്കും ചിട്ടയോട് കൂടി ഭഗവാൻ പറഞ്ഞല്ല, എല്ലാം കൂടെ ഒന്നിച്ചു പറഞ്ഞു. അപ്പോൾ ഇതെല്ലാം കൂടെ കൂടി ചേർന്ന് കിടക്കുമ്പോൾ ഇതിലേതാണ് ഞാൻ സ്വീകരിക്കേണ്ടതെന്നുള്ള ഒരു കൺഫ്യൂഷൻ വന്നു. അപ്പോൾ അതിൽ നിന്ന് ക്രമീകൃതമായ ഒരു രൂപരേഖ ഉണ്ടെങ്കിലേ ഒരു തുടക്കക്കാരന് ഇത് മനസ്സിലാവുകയുള്ളൂ. അപ്പൊ ഏതൊരു സാധാരണ മനുഷ്യനും തെറ്റായ വ്യാഖ്യാനം കൂടാതെ സ്വീകരിക്കാവുന്ന വിധത്തിൽ പ്രഥമ ദൃഷ്ട്യാ കൂടിപ്പിണഞ്ഞു കിടക്കുന്ന വിഷയങ്ങളുടെ ഇഴ പിരിച്ചെടുക്കാൻ അർജുനൻ ആഗ്രഹിക്കുകയാണ്. എല്ലാം കൂടെ മിക്സ് ചെയ്ത് കുഴഞ്ഞു കിടക്കുന്നതിനെ, കൂടി പിണഞ്ഞു കിടക്കുന്നതിനെ, അതിനെ പിരിച്ച് അതിൻ്റെ യഥാർത്ഥമായിട്ടുള്ള ഓരോന്നും എടുത്ത് ഇതിലേതാണ് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളത്, ഏറ്റവും ശ്രേയസ്കരമായിട്ടുള്ളത് ഇതിലേതാണെന്ന് പറഞ്ഞു തന്നാലുമെന്ന് ഭഗവാനോട് അപേക്ഷിക്കുന്നു. അപ്പോൾ ഒരു വിധത്തിൽ ഭഗവത്ഗീതയുടെ രഹസ്യം അറിയാൻ ഔത്സുക്യമുള്ള എല്ലാ വിദ്യാർത്ഥികൾക്കും വേണ്ടി തൻ്റെ ചോദ്യത്തിലൂടെ കൃഷ്ണാബോധത്തിലേക്ക് വഴിയൊരുക്കുകയാണ് അർജുനൻ ചെയ്യുന്നത്. അർജുനൻ ഇങ്ങനൊരു ചോദ്യം ചോദിച്ചില്ലായിരുന്നുണ്ടെങ്കിൽ ശരിക്കും ഭഗവത്ഗീത 2-ാമത്തെ അധ്യായത്തിൽ ഭഗവാനെല്ലാം ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞു. പക്ഷെ അർജുനൻ ഇങ്ങനെ ചോദ്യം ചോദിക്കുന്നത് കൊണ്ടാണ് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് ഓരോന്നോരോന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അടുത്ത ഭാഗത്തിലേക്ക് കിടക്കണം. അപ്പൊ ആദ്യത്തെ 2 ശ്ലോകങ്ങൾ അർജുനന്റെ ചോദ്യം. തദേകം വദ, ഏതാണ് എന്നുള്ളത് പറഞ്ഞു തന്നാലും. അപ്പൊ അടുത്തത് 3 തൊട്ട് 9 വരെയുള്ളത് നിഷ്കാമ കർമ്മയോഗമാണ്. അടുത്ത ഭാഗം നിഷ്കാമ കർമ്മയോഗം. അപ്പൊ ഇനി ഭഗവാൻ പറയുകയാണ്. ഭഗവാൻ ഇതിന് ഉത്തരമായിട്ട് ഭഗവാൻ ഉവാച വരുന്നു. ശ്രീ ഭഗവാൻ ഉവാച ലോകേസ്മിൻ ദ്വിവിധാ നിഷ്ഠാ പുരാ പ്രോക്താ മയാ നഘ ജ്ഞാനയോഗേന സാഖ്യാനാം കർമ്മയോഗേന യോഗിനാം. ശ്രീ ഭഗവാൻ പറഞ്ഞു, പാപരഹിതനായ അർജുന, തത്വജ്ഞാനപരവും അനുഭവമാത്രവുമായ ഊഹാപോഹം നടത്തുന്നവരും ഭക്തിപൂർവം സേവനം അനുഷ്ഠിക്കുന്നവരും എന്നിങ്ങനെ 2 കൂട്ടരാണ് ആത്മസാക്ഷാത്കാരം നേടാൻ ശ്രമിക്കുന്നതെന്ന് ഞാൻ മുമ്പ് പറഞ്ഞുവല്ലോ. അപ്പൊ ഇവിടെ 2 കൂട്ടരെ കുറിച്ച് പറയുന്നുണ്ട്. ഒന്നാരാണ്? തത്വജ്ഞാനപരവും അനുഭവമാത്രവുമായ ഊഹാപോഹങ്ങൾ നടത്തുന്നവർ. ഊഹാപോഹങ്ങൾ നടത്തുന്നവർ എന്ന് പറയുന്നത് ഉദ്ദേശിക്കുന്നത് ജ്ഞാനയോഗയെ കുറിച്ചാണ്. ഈ തത്വജ്ഞാനപരവും
അനുഭവ മാത്രവുമായ ഊഹാപോഹങ്ങൾ നടത്തുന്നവർ എന്ന് പറയുന്നത് ജ്ഞാനയോഗം. ഇനി അടുത്തത് ഏതാണ്? ഭക്തിപൂർവം സേവനം അനുഷ്ഠിക്കുന്നവർ. ഭക്തിപൂർവം സേവനം അനുഷ്ഠിക്കുന്നവർ എന്ന് ഇവിടെ ശ്ലോകത്തിൽ പറയുന്നത് കർമ്മയോഗം. അപ്പൊ കർമ്മയോഗത്തെ പ്രഭുപാദർ ഇവിടെ എങ്ങനെയാണ് ഭക്തിയുക്ത കർമ്മയോഗം അനുസരിക്കുക എന്ന് ട്രാൻസ്ലേറ്റ് ചെയ്തു. അപ്പൊ കർമ്മയോഗം എന്ന് പറഞ്ഞാൽ അത് ഭക്തിയിലൂടെ ചെയ്യുന്നതായിരിക്കണം കർമ്മയോഗം. അതുകൊണ്ടാണ് പ്രഭുപാദർ ഇവിടെ. അപ്പോൾ പ്രഭുപാദർ ഉള്ളത് കൊണ്ടാണ് നമുക്ക് ശരിക്കും കർമ്മയോഗം എന്ന് പറഞ്ഞാൽ അത് ഭക്തി യോഗയിലോട്ട് കണക്ട് ചെയ്യുന്നതാണ് എന്ന് മനസ്സിലാകുന്നത്, അല്ലെ? അതാണ് ആചാര്യൻ. ആ ഗുരുശിഷ്യ പരമ്പരയിലൂടെയുള്ള ആചാര്യനിലുള്ളത് കൊണ്ട് നമുക്കത് യഥാർത്ഥമായിട്ട് എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. അതാണ് ഈ ട്രാൻസ്ലേഷൻ വന്നപ്പോൾ ഭക്തിപൂർവം സേവനം അനുഷ്ഠിക്കുന്നവർ. അപ്പൊ രണ്ടു കൂട്ടർ പറയുന്ന ഒന്ന് ജ്ഞാനയോഗിയും ഒന്ന് കർമ്മയോഗിയും. അങ്ങനെ ഈ രണ്ടു കൂട്ടരും എന്താണ് ചെയ്യുന്നത്? ആത്മസാക്ഷാത്കാരം നേടാൻ ശ്രമിക്കുന്നവരാണ്. കർമ്മയോഗി എങ്ങനെയാണ് ആത്മസാക്ഷാത്കാരം നേടുന്നത്? നേരിട്ട് ഭഗവാന് നിഷ്കാമ കർമ്മം ചെയ്ത് ഭഗവാന് സേവനം അനുഷ്ഠിച്ച് നേരിട്ട് ഭഗവാനിലേക്ക് എത്താൻ ശ്രമിക്കുന്നവര് കർമ്മയോഗി. ജ്ഞാനയോഗി എന്ന് പറഞ്ഞാൽ ഊഹാപോഹത്തിലൂടെ അവരാദ്യം ഞാൻ ശരീരമല്ല ആത്മാവാണെന്ന് മനസ്സിലാക്കുന്നു. അങ്ങനെ ആത്മസാക്ഷാത്കാരം കിട്ടി. പക്ഷെ ആത്മാവ് ഭഗവാന്റെ അംശമാണെന്നോ ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷനെന്നോ ഒന്നും അവർക്ക് അറിയുന്നില്ല. പക്ഷെ അവരാ ജ്ഞാനം ചെയ്ത് പിന്നെ അവര് ധ്യാന യോഗയിലേക്കൊക്കെ ഉയർന്ന് അവസാനം അവരും തിരിച്ച് ഭക്തിയോഗയിൽ എത്തി ഭഗവാനിലേക്ക് എത്താൻ സാധിക്കും. ഈ രണ്ടുപേരും ആത്മസാക്ഷാത്കാരം നേടാൻ ശ്രമിക്കുന്നവരാണ്. ആത്മസാക്ഷാത്കാരം എന്നിവിടെ ഉദ്ദേശിക്കുന്നത് ഞാൻ ശരീരമല്ല ആത്മാവാണെന്ന് അറിയുന്ന വ്യക്തികൾ, അല്ലെ? രണ്ടു കൂട്ടർക്കും അതറിയാം. പക്ഷെ ഒരാൾ പോകുന്ന ആത്മാവാന്ന് അറിഞ്ഞിട്ട് ഒരാൾ എങ്ങോട്ട് പോകും? ജ്ഞാനയോഗികൾ എങ്ങോട്ട് പോകും? മാക്സിമം എവിടം വരെ എത്തും? ബ്രഹ്മജ്യോതിയിലെത്തും, അല്ലെ? അപ്പൊ ഈ കർമ്മയോഗി എന്ന് പറഞ്ഞാൽ നിഷ്കാമ കർമ്മം ചെയ്ത് ഭക്തിയോഗയിൽ എത്തിക്കഴിഞ്ഞാൽ അവർക്ക് ഭഗവത് ധാമത്തില് എത്താൻ സാധിക്കും. കർമ്മയോഗിയിൽ മാത്രം നിന്നാൽ പോരാ, നമുക്ക് ഇനി വരുന്ന ശ്ലോകത്തിൽ അത് മനസ്സിലാക്കും. കർമ്മയോഗി എന്ന് പറഞ്ഞാൽ എന്താണ് എന്നുള്ളത് കുറച്ചുകൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഇവിടെ പറയുന്നത് തത്വശാസ്ത്രം ഇല്ലെങ്കിൽ മതം വെറും വികാരാവേശവും ചിലപ്പോൾ മതഭ്രാന്തും. മതമില്ലാത്ത തത്വശാസ്ത്രം മാനസികമായ ഊഹ കച്ചവടമായി കലാശിക്കും. പ്രഭുപാദർ പറയും ഫിലോസഫി ഇല്ലാത്ത കാര്യം, ഫിലോസഫി ഇല്ലാതെ ഭക്തി ചെയ്താൽ അത് വെറും സെന്റിമെന്റ് ആന്ന് പറയും. സെന്റിമെന്റലാണ്. അതുപോലെ കുറച്ച് തത്വം മാത്രം അറിയാം, ഫിലോസഫി മാത്രം ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കുഴപ്പമാണ്. അപ്പൊ രണ്ട് രീതി, നമുക്ക് ഫിലോസഫിയും വേണം, ഭഗവാനോടുള്ള ആ സെന്റിമെന്റ്സും വേണം, രണ്ടും വേണം. ഭഗവാനോടുള്ള വികാരവും വേണം. അപ്പൊ വികാരവും വേണം, ഫിലോസഫിയും അറിയണം. ചില ആൾക്കാർക്ക് ഫിലോസഫിയിൽ താല്പര്യമില്ല, പക്ഷെ ഭഗവാനോട് ഭയങ്കര ആവേശം ഉള്ളവരായിരിക്കും. പക്ഷെ ഭഗവാൻ പറയുന്ന തത്വങ്ങളെ കുറിച്ച് ഒന്നും അറിയില്ല. അങ്ങനെ പാടില്ല എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ളവർ വെറും സെന്റിമെന്റലിസ്റ്റ് ആണ്, അവര് മതഭ്രാന്ത് ഉള്ളവരാണ്. ഫിലോസഫി അറിയാതെ വികാരത്തിൽ ഭക്തി ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് മതഭ്രാന്താണ്. അപ്പൊ മതമില്ലാത്ത തത്വശാസ്ത്രം മാനസിക ഊഹാപോഹ കച്ചവടവുമായിരിക്കും. ഇപ്പം വികാരമില്ലാതെ വെറുതെ തത്വങ്ങൾ മാത്രം അറിയുന്നവർ അവസാനം മാനസിക ഊഹാപോഹത്തിൽ പെടുന്നവരായിരിക്കും. അപ്പൊ ഇത് രണ്ടും പാടില്ല എന്നുള്ളതാണ് നമുക്ക് ഇതിൽ നിന്നും പ്രഭുപാദർ പറയുന്നത്. ജീവന് കൃഷ്ണനുമായുള്ള ബന്ധം എന്തെന്ന് ശരിക്കും മനസ്സിലാക്കുന്നതിൽ എത്തിക്കുന്നു എല്ലാ പ്രക്രിയയും. തത്വശാസ്ത്രപരമായ അനുമാനം വളഞ്ഞ വഴിക്ക് കൃഷ്ണാബോധത്തിൽ എത്തിക്കുമ്പോൾ, അതാണ് ഇൻഡയറക്റ്റ് ആയിട്ട് ഭഗവാനിൽ എത്തുന്നതാണ് ഈ ജ്ഞാനയോഗ. വളഞ്ഞ വഴിക്ക് ഭഗവാനിൽ എത്തിക്കുമ്പോൾ കൃഷ്ണാബോധം എന്താ ചെയ്യുക? നേർവഴി കൃഷ്ണാബോധം സംബന്ധിച്ച എല്ലാത്തിൻ്റെയും നേരിട്ട് ബന്ധിപ്പിക്കുന്നു, അല്ലെ? നമ്മൾ ഡയറക്റ്റ് ആയിട്ടാണ് ഭഗവാനിലേക്ക് പോകുന്നത്. ഇനി നമുക്ക് ഇത് നോക്കുമ്പോൾ മനസ്സിലാവും. ഈ ഒരു യോഗ ലാഡർ നോക്കിയാൽ കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് മനസ്സിലാവും. ഒന്ന് അനിമൽ ലൈഫ്. അനിമൽ ലൈഫ് എന്ന് പറഞ്ഞാൽ മൃഗതുല്യമായിട്ടുള്ള ജീവിതം. അവരെന്താണ്? ഇന്ദ്രിയങ്ങളെ ഒന്നും നിയന്ത്രിക്കില്ല, പൂർണ്ണമായിട്ടും സ്വന്തം ഇന്ദ്രിയ സംതൃപ്തിക്ക് മാത്രം ജീവിക്കുന്നവർ, മൃഗതുല്യരായിട്ടുള്ള. പിന്നീട് അവരെക്കാളും ഉയർന്നതാണ് കർമ്മകാണ്ഡം. കർമ്മകാണ്ഡം എന്ന് പറഞ്ഞാൽ എന്താണ്?
വേദശാസ്ത്രങ്ങൾ അവര് പാലിക്കുന്നുണ്ട്. വേദങ്ങളിൽ പല കാര്യങ്ങൾ നിങ്ങൾ ഇന്ന യജ്ഞം ചെയ്യുക, കൂടാതെ എന്തെങ്കിലും ഭൗതിക ആഗ്രഹങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ഇന്ന പൂജകൾ ചെയ്താൽ നിങ്ങൾക്ക് ഈ ഭൗതികമായിട്ടുള്ള ഈ ഓരോ ഭൗതിക ആഗ്രഹങ്ങളും സബലീകരിക്കാൻ സാധിക്കും. അപ്പൊ അവര് കുറച്ചുകൂടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് ഒരുപാട് ഭൗതിക ആഗ്രഹങ്ങളുണ്ട്, അല്ലെ? ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയാണ് അവരും കർമ്മകാണ്ഡം ഫോളോ ചെയ്യുന്നത്. പക്ഷേ മൃഗതുല്യമായിട്ടുള്ള ജീവിതത്തെക്കാൾ കുറച്ചുകൂടി ഉയർന്നതാണ്. കാരണം അവര് ശാസ്ത്രങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ട്. ശാസ്ത്രങ്ങൾ എന്ന് പറയുമ്പോൾ വേദശാസ്ത്രങ്ങളിൽ പറഞ്ഞ പ്രകാരം യജ്ഞങ്ങളും നിയമങ്ങളും ഒക്കെ പാലിക്കുന്നുണ്ട്. പക്ഷെ അവരുടെ ലക്ഷ്യം എന്താണ്? ഇന്ദ്രിയ സംതൃപ്തിയാണ്. ഇവരെക്കാൾ കുറച്ചുകൂടെ ഉയർന്നതാണ് സകാമ കർമ്മയോഗ. കർമ്മയോഗ തന്നെ 2 ഉണ്ട്: സകാമ കർമ്മയോഗ, നിഷ്കാമ കർമ്മയോഗ. സകാമ കർമ്മയോഗയും നിഷ്കാമ കർമ്മയോഗയും കർമ്മകാണ്ഡികളെക്കാൾ ഉയർന്നതാണ്. അപ്പൊ കർമ്മയോഗം എന്ന് പറയുന്നത് 2 ടൈപ്പ് ഉണ്ട്: സകാമ കർമ്മയോഗ, നിഷ്കാമ കർമ്മയോഗ. അപ്പൊ സകാമ കർമ്മയോഗ എന്ന് പറയുമ്പോൾ അവര് കർമ്മം ചെയ്യും, കർമ്മത്തിന്റെ ഫലം അവർ ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ ഫലത്തിന്റെ കുറച്ച് ഭാഗം അവര് ഭഗവാന് വേണ്ടി കൊടുക്കും, അല്ലെ? നമ്മളിപ്പോ ചിലരെ കണ്ടിട്ടില്ലേ, ക്ഷേത്രത്തിൽ വന്നു കഴിഞ്ഞാൽ വളരെ വെൽത്തി ആയിട്ടുള്ളവരായിരിക്കും. ക്ഷേത്രത്തിൽ വന്ന് പേഴ്സിൽ നിന്ന് എടുത്ത് പേഴ്സ് തുറന്ന് ചില്ലറ തുട്ട് നോക്കിയിട്ട് തുട്ട് മാത്രം എടുത്ത് ഭഗവാന് കൊടുക്കും. അവര് കൂടുതൽ സമ്പാദിക്കുന്നവരായിരിക്കും. മാസം ലക്ഷക്കണക്കിന് രൂപ കിട്ടും, പക്ഷെ അതിലൊരു തുച്ഛമായിട്ടൊരു 10 രൂപ വഞ്ചിയിലിടും. പക്ഷെ അവർ അതെങ്കിലും ചെയ്യുന്നുണ്ട്. എന്ന് വെച്ചാൽ ഞാൻ ചെയ്യുന്നതിൻ്റെ ഒരു കുറച്ചു ഭാഗം ഞാൻ ഭഗവാന് വേണ്ടി കൊടുക്കുന്നു, പക്ഷേ ഞാൻ ഫലം കൂടുതൽ ആഗ്രഹിക്കുന്നു. അതാണ് സകാമ കർമ്മയോഗ. അവർക്ക് കർമ്മഫലത്തിൽ ആസക്തിയുണ്ട്. എന്നാൽ അവരെക്കാൾ ഉയർന്നതാണ് നിഷ്കാമ കർമ്മയോഗ. നിഷ്കാമ കർമ്മയോഗ എന്ന് പറഞ്ഞാൽ അവർക്ക് ഫലത്തിൽ ആസക്തിയില്ല, ഫലമൊന്നും പ്രതീക്ഷിക്കുന്നില്ല, ഫലമെല്ലാം ഭഗവാന് കൊടുക്കുന്നു. പക്ഷെ അവർക്ക് കർമ്മത്തിൽ ആസക്തിയുണ്ട്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പൊ നമ്മൾ ഡിവോട്ടീസിന്റെ ഇടയിൽ നമുക്ക് ഓരോ സേവ തരുവാണ്. ഇപ്പൊ ചിലർ പറയും, എനിക്ക് ഇന്ന സേവ മതി, എനിക്ക് ബുക്ക് ഡിസ്ട്രിബ്യൂഷൻ മതി, എനിക്ക് അതാണ് താല്പര്യം, ആ സേവ എനിക്ക് വേണ്ട. അപ്പൊ അവർക്ക് ആ സേവയിൽ ആസക്തിയുണ്ട്. അതാണ് നിഷ്കാമ കർമ്മം. പക്ഷെ ഫലം പ്രതീക്ഷിക്കുന്നില്ല, പക്ഷെ അവർ ചെയ്യുന്ന കർമ്മത്തിൽ ആസക്തിയുണ്ട്. എനിക്ക് ഇന്ന ഇത് മതി. എന്നാൽ നമ്മളെ സീനിയേഴ്സ് വേറൊരു ജോലി തരുമ്പോൾ എനിക്ക് അത് ചെയ്യാൻ പറ്റത്തില്ല, ഞാൻ ഇത് ചെയ്തോളാം, എനിക്ക് അതാണ് ഇഷ്ടം എന്ന് പറഞ്ഞാൽ അവിടെ നമുക്ക് കർമ്മത്തിന് ആസക്തിയുണ്ട്. അതാണ് നിഷ്കാമ കർമ്മയോഗം. അപ്പൊ കർമ്മകാണ്ഡിയേക്കാൾ ഉയർന്നതാണ് കർമ്മയോഗ. കർമ്മയോഗ തന്നെ 2 ഉണ്ട്: സകാമ കർമ്മയോഗ, നിഷ്കാമ കർമ്മയോഗ. സകാമ കർമ്മയോഗ എന്ന് പറഞ്ഞാൽ എന്താണ്? അവർക്ക് ഫലത്തിൽ ആസക്തിയുണ്ട്, എന്നാൽ ഫലത്തിന്റെ കുറച്ചു ഭാഗം ഭഗവാന് കൊടുക്കുകയും ചെയ്യും. നിഷ്കാമ കർമ്മയോഗ എന്ന് പറഞ്ഞാൽ അവർക്ക് ഫലത്തിൽ ഒരു ആഗ്രഹവും ഇല്ല, ആസക്തിയില്ല, ഫലമെല്ലാം ഭഗവാന് കൊടുക്കും. പക്ഷെ അവർക്ക് കർമ്മത്തിൽ ആസക്തിയുണ്ട്, ചെയ്യുന്ന കർമ്മത്തിൽ ആസക്തിയുണ്ട്. ഇനി അവരെക്കാൾ ഉയർന്നതാണ് ജ്ഞാനയോഗികൾ. ജ്ഞാനയോഗികൾ എന്ന് പറഞ്ഞാൽ ഫലത്തിലും കർമ്മത്തിലും അവർക്ക് ആസക്തിയില്ല. അവര് ഊഹാപോഹത്തിലൂടെ കൂടുതൽ ജ്ഞാനം ആർജിക്കുകയാണ്. ഇതെല്ലാം ഭൗതിക വസ്തുക്കളാണ്, ഇതെല്ലാം നശിക്കുന്നതാണ്, പിന്നെ ആത്മാവാണ് ശാശ്വതം, ആത്മാവ് മരണമില്ല, അപ്പോൾ ഞാൻ ആത്മാവാണ്, ഞാൻ ശരീരമല്ല എന്നുള്ള ജ്ഞാനം ആർജിക്കുന്നവരാണ് ജ്ഞാനയോഗികൾ. ഒക്കെ ആ നിഷ്കാമ കർമ്മയോഗിയേക്കാളും ഉയർന്നതാണ് ജ്ഞാനയോഗി. അപ്പൊ ആ ജ്ഞാനയോഗികൾ എങ്ങോട്ട് പോകും? ബ്രഹ്മജ്യോതി. നമ്മള് ബ്രഹ്മൻ, പരമാത്മാ, ഭഗവാൻ, ഈ 3 തലത്തിനും ഒരു ഉദാഹരണം പറഞ്ഞില്ലേ? സൂര്യന്റെ കിരണം, സൂര്യന്റെ പ്രതലം, പിന്നെ സൂര്യന്റെ ആ ഗ്രഹത്തിന്റെ ഉള്ളിൽ. ഇതാണ് ഭഗവത്ഗീതയിൽ തന്ന ഉദാഹരണം. ഇനി ഭാഗവതത്തിൽ തരുന്ന ഉദാഹരണം എന്ന് പറഞ്ഞാൽ സൂര്യരശ്മികൾ, സൂര്യപ്രതലം, പിന്നെ സൂര്യദേവൻ എന്നാണ് ശ്രീമദ് ഭാഗവതത്തില്. അപ്പം എല്ലാം ഒരേ രീതി തന്നെ. സൂര്യ പ്ലാനറ്റിന്റെ അകം എന്ന് പറഞ്ഞാൽ അവിടെ സൂര്യ ഭഗവാനുണ്ട് എന്നുള്ള രീതി. അപ്പൊ ഈ ജ്ഞാനയോഗികൾ എങ്ങോട്ട് പോകും? അവര് ബ്രഹ്മജ്യോതിയിലായിരിക്കും ചെന്നെത്തുക. ആത്മസാക്ഷാത്കാരം ലഭിച്ച് ബ്രഹ്മജ്യോതിയിൽ എത്താം. എന്നാൽ ജ്ഞാനയോഗികൾ വീണ്ടും അഡ്വാൻസ് ചെയ്യുകയാണെങ്കിൽ, അവർ വീണ്ടും ഉയർന്നു പോവുകയാണെങ്കിൽ അവർ അഷ്ടാംഗയോഗം ചെയ്യും. അഷ്ടാംഗയോഗം എന്ന് പറയുന്നത് നമ്മളുടെ 6ാമത്തെ അധ്യായത്തിൽ കാണും. യമ, നിയമ, ആസന, പ്രാണായാമ, പ്രത്യാഹാര, അങ്ങനെ 8 അംഗങ്ങളോട് കൂടി ചെയ്യുന്നതാണ്.
അഷ്ടാംഗ യോഗ. അപ്പൊ ഈ അഷ്ടാംഗ യോഗ ചെയ്യുമ്പോൾ ഇവർക്ക് എന്താ ലഭിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇവർക്ക് അഷ്ടസിദ്ധികൾ ലഭിക്കും. അഷ്ടസിദ്ധികൾ, അണിമ, ലഘിമ എന്ന് പറയുന്ന 8 സിദ്ധികളുണ്ട്. ഈ 8 സിദ്ധികൾ അവർക്ക് ലഭിക്കും. അപ്പൊ ഇവരെന്താണ് സാക്ഷാത്കരിക്കുന്നത്? അവര് പരമാത്മാ സാക്ഷാത്കാരത്തിലായിരിക്കും എത്തുക, അഷ്ടാംഗ യോഗികൾ. ഇനി ഈ അഷ്ടാംഗ യോഗികൾ വീണ്ടും അഡ്വാൻസ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ അവര് ഭക്തി യോഗയിലെത്തും. അപ്പൊ ഭക്തി യോഗയിലെത്തിയാൽ നേരെ എവിടെ ചെല്ലും? ഭഗവത് സാക്ഷാത്കാരം ലഭിക്കുന്നു, ഭഗവാന്റെ ധാമത്തിൽ എത്താൻ സാധിക്കുന്നു. അപ്പൊ ഏറ്റവും ഉയർന്ന യോഗ എന്ന് പറയുന്നത് ഭക്തി യോഗയാണ്. ഇനി ഇത് ഇവിടെ തന്നെ നമുക്ക് കാണാം, മൃഗതുല്യമായിട്ടുള്ള ജീവിതം എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയ സംതൃപ്തിയാണ്, ഒരു നിയന്ത്രണമില്ലാതെ ഇന്ദ്രിയ സംതൃപ്തി. കർമ്മകാണ്ഡയിലെത്തിയാലോ നിയന്ത്രണത്തോടെ ഇന്ദ്രിയ സംതൃപ്തി. സകാമ കർമ്മയോഗയാണെങ്കിൽ അവര് ഭക്തി ചെയ്യും, പക്ഷെ ആ ഫലത്തിൽ ആസക്തി ഉള്ളവരാണ്. നിഷ്കാമ കർമ്മയോഗ എന്ന് പറയുമ്പോൾ ഫലത്തിൽ ആസക്തിയില്ല, പക്ഷെ അവർക്ക് കർമ്മത്തിൽ ആസക്തിയുണ്ട്, ചില പേഴ്സണൽ ഇൻട്രസ്റ്റ് ഉള്ളവരാണ്. അപ്പൊ ഈ സാധനാ ഭക്തി എന്ന് പറയുന്നത് നിഷ്കാമ കർമ്മയോഗത്തിലാണ് ഈ സാധനാ ഭക്തി വരുന്നത്. അവിടെ നിന്നാണ് പിന്നീട് ഭാവഭക്തി, പ്രേമഭക്തി എന്നുള്ള തലത്തിലേക്ക് ഉയരുന്നത്. ഇതാണ് നമ്മുടെ യോഗ ലാഡർ. ഇനി ഇതാണ് സാധാരണ വളരെ ബഹുനാം ജന്മന ഈ ജ്ഞാനയോഗത്തിലെത്തി ഭക്തിയിലെത്തുക എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് എത്തില്ല അല്ലേ? ജ്ഞാനയോഗി ഭക്തിയിലെത്തണമെങ്കിൽ ബഹുനാം ജന്മനാമന്തേ, ഒരുപാട് ജന്മങ്ങൾ എടുത്തായിരിക്കും അവർ ഭക്തിയോഗയിൽ എത്തുക. അങ്ങനെ പെട്ടെന്ന് അഷ്ടാംഗയോഗ ഭക്തിയോഗ വരില്ല. ഇതാണ് ഗ്രാജുവൽ ആയിട്ടുള്ള സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ഉയരുന്നത്. എന്നാൽ നമുക്ക് ലിഫ്റ്റ് കയറി 100 നിലയുള്ള ഒരു ബിൽഡിങ്ങിൽ സ്റ്റെപ്പ് കയറി പോകാം. ഈ സ്റ്റെപ്പ് കയറി പോകുന്ന തലമാണ് ഈ പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ നമുക്ക് എളുപ്പത്തിൽ എങ്ങനെ എത്താം? ലിഫ്റ്റ് കയറി പോയാൽ മതി അല്ലേ? പെട്ടെന്ന് നമുക്ക് മുകളിലെത്താം. അപ്പൊ ലിഫ്റ്റ് കയറാനുള്ള വഴിയാണ് ഇത്. കണ്ടോ, എക്സ്പ്രസ് എലിവേറ്റർ. പെട്ടെന്ന് എത്തുന്നത് ഏതാണ്? നമ്മള് മൃഗതുല്യമായിട്ടുള്ള ജീവിതമാണെങ്കിലും കുഴപ്പമില്ല, നമുക്കൊരു ഭക്തന്റെ സംഘവും ഒരു ശുദ്ധ ഭക്തനിൽ നമുക്ക് ശരണം പ്രാപിക്കാൻ സാധിച്ചാൽ നേരെ സാധനാഭക്തി, ഭാവഭക്തി, പ്രേമഭക്തി പെട്ടെന്ന് എത്താൻ സാധിക്കും. അപ്പോ അതാണ് ഇപ്പൊ പ്രഭുപാദര് തന്നെ അമേരിക്കയിൽ പോയി എങ്ങനെയുള്ള ആൾക്കാരെയാണ് ശുദ്ധഭക്തരാക്കി മാറ്റിയത് അല്ലേ? അവര് മൃഗതുല്യമായിട്ടുള്ള ജീവിതമായിരുന്നു, ഇന്ദ്രിയങ്ങളൊന്നും ഒരു നിയന്ത്രണം ഇല്ലാത്തവരായിരുന്നു. പക്ഷെ ആ ശുദ്ധഭക്തന്റെ സംഘം കിട്ടി, അദ്ദേഹത്തെ ശരണം പ്രാപിച്ചപ്പോൾ അവർ സാധനാഭക്തി, ഭാവഭക്തി, പ്രേമഭക്തി ഈ ഒരു ജന്മത്തിൽ തന്നെ ലഭിക്കാൻ സാധിച്ചു. അതേസമയം ഇപ്പൊ നമ്മൾ കാണിച്ച ഈ യോഗ ലാഡർ എന്ന് പറഞ്ഞാല് അത് ഒരുപാട് ജന്മങ്ങൾ എടുത്തായിരിക്കും ഈ ഭക്തി യോഗയിൽ എത്തുക. ഇത് ഒറ്റ ജന്മം കൊണ്ട് നമുക്ക് ആ പ്രേമഭക്തിയിൽ എത്താൻ സാധിക്കും. ഇതാണ് ഇത് ഇനി വരുന്ന ശ്ലോകങ്ങളിൽ പറയുന്നതാണ്. അപ്പൊ ഇപ്പൊ ഒരു ഐഡിയ കിട്ടിയല്ലോ. അപ്പോ ഇനി നമുക്ക് ഈ ശ്ലോകങ്ങളൊക്കെ പറയുമ്പോൾ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. അപ്പൊ ഇവിടെ ഭഗവാൻ പറയുന്നത് ഒരാള് നേരിട്ട് ഭഗവാനെ, അപ്പൊ കർമ്മയോഗികൾ എന്ന് പറയുമ്പോൾ 2 വിധമുണ്ട്. നിഷ്കാമ കർമ്മയോഗിയുണ്ട്, സകാമ കർമ്മയോഗിയുണ്ട്. ഇതിലേതാണ് ഉയർന്നത്? സകാമയാണോ നിഷ്കാമയാണോ? നിഷ്കാമ. നിഷ്കാമ കർമ്മയോഗി അല്ലെ? സകാമ, ഇത് തമ്മിൽ വ്യത്യാസം എന്താണ്? സകാമയും നിഷ്കാമയും തമ്മിൽ വ്യത്യാസം? സകാമ ആഗ്രഹങ്ങൾ വെച്ചുകൊണ്ടുള്ള കർമ്മം ചെയ്യുന്നു, നിഷ്കാമ കർമ്മം ഒന്നും ആഗ്രഹിക്കാതെ ചെയ്യുന്ന കർമ്മം. പക്ഷെ ഫലം പ്രതീക്ഷിക്കാതെ ഫലം ചെയ്യുന്നു, ആഗ്രഹിക്കുന്നില്ല. പക്ഷെ അവർക്കൊരു ആസക്തി ഉണ്ടാവില്ല. ഫലത്തിൽ ആസക്തി ഇല്ല. പക്ഷെ നിഷ്കാമ കർമ്മയ്ക്ക് ഒരു പ്രശ്നമുണ്ട്, അവര് ഫലത്തിൽ ആസക്തി ഉണ്ടാവും. കർമ്മത്തിലുണ്ട്. ഏത് കർമ്മം ചെയ്യുന്നു എന്നുള്ളത് അവർക്ക് എനിക്ക് ഈ ജോലിയാണ് ഇഷ്ടം, പക്ഷെ ആ ജോലിയുടെ ഫലം അവർ ആഗ്രഹിക്കുന്നില്ല. ആ ജോലി ചെയ്യുന്നതിൽ, ആ ചെയ്യുന്ന പ്രവൃത്തിയിൽ അവര് ആസക്തിയുണ്ട്. അതാണ് നിഷ്കാമ കർമ്മം. സകാമ എന്ന് പറഞ്ഞാൽ ഫലത്തിൽ ആസക്തി ഉള്ളവരാണ് സകാമ. അപ്പം കർമ്മയോഗി നേരിട്ട് ഭഗവാനെ സേവിക്കുന്നു, അത് സാധനാഭക്തിയിൽ വരുന്നതാണ്. നിഷ്കാമ കർമ്മയോഗം എന്ന് പറയുമ്പോൾ നമ്മൾ ഡയറക്റ്റ് ഭഗവാനെ സേവിക്കാൻ. ജ്ഞാനയോഗി എന്ന് പറഞ്ഞാൽ അവർക്ക് ഭഗവാൻ ആരാന്ന് പോലും അറിയില്ല. ജ്ഞാനയോഗിക്ക് താൻ ആത്മാവാണെന്നുള്ള കാര്യം അറിയൂ. പക്ഷെ ഈ 2 പേരും ആത്മസാക്ഷാത്കാരം നേടാൻ ശ്രമിക്കുന്നവരാണ്. അപ്പൊ ഇനി അടുത്ത ശ്ലോകത്തിൽ എന്താ ഭഗവാൻ പറയുന്നത്?
ന കർമ്മണാമനാരംഭാ നൈഷ്കർമ്മ്യം പുരുഷോഷ്ണുതേ ന ച സന്യസ്തനാദേവാ സിദ്ധിം സമധിഗച്ഛതി. കർമ്മം ചെയ്യാതിരുന്നത് കൊണ്ട് മാത്രം ആരും കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തരാവില്ല. സന്യാസം കൊണ്ട് മാത്രം ഒരാൾ പൂർണ്ണത നേടുകയുമില്ല. അപ്പോ ഇപ്പൊ അർജുനൻ എന്താ വിചാരിച്ചിരുന്നത്? സന്യാസം സ്വീകരിക്കാം എന്നാണ്. അപ്പൊ അർജുനനോട് അർജുനൻ ആ ഒരു ചിന്തയുള്ളതുകൊണ്ട് ഭഗവാൻ പറയാണ്, നീ സന്യാസം ചെയ്തു എന്ന് പറഞ്ഞാൽ പൂർണ്ണതയൊന്നും നേടാൻ സാധിക്കില്ല. സന്യാസം ചില ആൾക്കാർ വിചാരിക്കുന്നത് സന്യാസിയായി ഞാൻ, അതുകൊണ്ട് ഞാൻ ഇനി മുക്തിയിലെത്തും. പ്രത്യേകിച്ച് മായാവാദ സന്യാസിമാരുടെ ചിന്ത എന്താന്ന് പറഞ്ഞാൽ, ഞാൻ ദണ്ഡം സ്വീകരിച്ചു, അപ്പൊ ആ ദണ്ഡം സ്വീകരിച്ചു, ഞാനും നാരായണനായി, ഇനി എനിക്ക് ഈ ഭൗതിക ലോകത്തേക്ക് വരണ്ട, ഞാൻ മുക്തിയിലേക്ക് എത്തുകയാണ് എന്ന് ചിന്തിക്കും. പക്ഷേ ഭഗവാൻ ഈ ശ്ലോകത്തിൽ പറയുന്നു, സന്യാസി ആയതുകൊണ്ട് മാത്രം ഒരാൾ പൂർണ്ണത നേടുകയില്ല. കൂടാതെ അർജുനൻ ചിന്തിക്കും, ഞാൻ കർമ്മം ചെയ്താൽ കർമ്മഫലം വരില്ലേ? അപ്പൊ ആ കർമ്മഫലം ആസ്വദിക്കാൻ ഞാൻ വീണ്ടും ജന്മം എടുക്കേണ്ടി വരില്ലേ? അതുകൊണ്ട് കർമ്മം ചെയ്യാതിരിക്കുന്നതല്ലേ നല്ലത് എന്ന് അർജുനൻ ചിന്തിക്കും. അതുകൊണ്ടാണല്ലോ അർജുനൻ യുദ്ധം ചെയ്യാതെ ഓടിപ്പോകാൻ ആഗ്രഹിക്കുന്നത്. ഇതൊക്കെ ചെയ്താൽ പാപമല്ലേ, ഇവരെയൊക്കെ വധിക്കുക എന്ന് പറയുന്നത് തെറ്റല്ലേ എന്നൊരു ചിന്ത അർജുനന് വന്നു. അപ്പൊ ഭഗവാൻ പറയാണ്, നീ കർമ്മം ചെയ്യുന്നില്ല എന്ന് പറഞ്ഞത് കൊണ്ട് ഒരു കർമ്മഫലത്തിൽ നിന്നും മുക്തനാകുന്നില്ല. ചുമ്മാതെ ഒന്നും ചെയ്യാതിരുന്നാലും നീ മുക്തനാകുന്നില്ല. എന്തുകൊണ്ടാണ് മുക്തനാകില്ല എന്ന് പറയാൻ കാരണം? കാരണം ഉള്ളിൽ കർമ്മവാസന കിടക്കുകയാണ്, അതുകൊണ്ട്. ഉള്ളില് വാസനയുണ്ടല്ലേ, മനസ്സില്. പുറമേ കാണുമ്പോ ശരീരം കൊണ്ടൊന്നും ചെയ്യുന്നില്ലായിരിക്കും, പക്ഷെ ഉള്ളില് ആ സൂക്ഷ്മ ശരീരമായ മനസ്സ് പല പല ആഗ്രഹങ്ങളും, മനസ്സ് പല രീതിയിലും വാസനയുണ്ടായിരിക്കും, പല ആഗ്രഹങ്ങളും മനസ്സിലുണ്ടായിരിക്കും. അതുകൊണ്ട് കർമ്മം ചെയ്യാതിരുന്നത് കൊണ്ട് മാത്രം കർമ്മഫലത്തിൽ നിന്ന് മുക്തനാകുന്നില്ല. കൂടാതെ സന്യാസം കൊണ്ട് മാത്രം ഒരാൾ പൂർണ്ണത നേടുന്നുമില്ല. തനിക്ക് വിധിക്കപ്പെട്ട കർമ്മങ്ങൾ നിറവേറ്റി സംശുദ്ധനായിട്ട് വേണം സന്യാസം സ്വീകരിക്കാൻ. അപ്പൊ സന്യാസം എന്ന് പറയുന്നത് ശുദ്ധീകരിച്ചാൽ മാത്രമേ, നമ്മൾ ആ ശുദ്ധീകരണത്തിൽ എത്തിയിട്ടേ, അതിനുള്ള തയ്യാറെടുപ്പുണ്ടെങ്കിലേ നമുക്ക് സന്യാസം സ്വീകരിക്കാൻ പറ്റൂ. അതുകൊണ്ട് അർജുനനോട് പറയുന്നത്, നിനക്ക് എന്തായാലും സന്യാസം സ്വീകരിക്കാൻ ഒരു ഓപ്ഷനും ഇല്ല, നീ യുദ്ധം ചെയ്തേ പറ്റൂ എന്നുള്ള ഒരു ക്ലൂ കൊടുക്കുകയാണ് ഭഗവാൻ. തനിക്ക് വിധിക്കപ്പെട്ട കർമ്മങ്ങൾ നിറവേറ്റി സംശുദ്ധനായിട്ട് വേണം സന്യാസം സ്വീകരിക്കാൻ. കൂടാതെ ഇവിടെ പറയുന്നുണ്ട്, ഹൃദയശുദ്ധി ഇല്ലാത്ത സന്യാസം കേവലം സാമൂഹ്യ മര്യാദയുടെ ലംഘനം മാത്രമത്രേ. അല്ലേ, നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് പേര് സന്യാസ വേഷം സ്വീകരിച്ചു. അപ്പൊ ആളുകൾ കാണുമ്പോൾ വിചാരിക്കുമോ വലിയ ഒരു ആത്മീയവാദിയാണ്, ഒരു റെസ്പെക്റ്റ് ഒക്കെ കൊടുക്കും. പിന്നീടായിരിക്കും നമ്മൾ പത്രത്തിലൊക്കെ കാണുന്ന ആ വ്യക്തി പല പല സാമൂഹ്യ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളും ചെയ്യുന്നു എന്ന്. അതുകൊണ്ടാണ് ഒരുപാട് പേർക്ക് എന്താണ് ഈ ആത്മീയവാദികളെ വിശ്വാസം ഇല്ലാത്തത്. എല്ലാവരും കള്ളന്മാരാണ് എന്നൊരു എല്ലാവരും അങ്ങ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ് മനസ്സിൽ, എല്ലാവരും കള്ളന്മാരാണ്. കാരണം എന്താണ്? ഇതുപോലെ ശുദ്ധീകരണമില്ല, ഹൃദയശുദ്ധി ഇല്ലാത്തവർ എടുത്തു ചാടി സന്യാസം, ചിലര് സന്യാസം സ്വീകരിക്കുന്നത് വീട്ടിലെ ഉത്തരവാദിത്തങ്ങളൊന്നും ചെയ്യാൻ വയ്യാത്തത് കൊണ്ട് അതെല്ലാം ഉപേക്ഷിച്ച് ഒരു ഒളിച്ചോട്ടം എന്നുള്ള രീതിയിൽ ഇതിലേക്ക് പോകും. പക്ഷെ അവര് മനസ്സ് ശുദ്ധീകരിക്കാതെ ഇതിൽ പോയാൽ ഒരിക്കലും അവർക്ക് അവിടെ നിൽക്കാൻ പറ്റില്ല. അല്ലേ, പണ്ട് ഒരു സിനിമ ഉണ്ടായിരുന്നു, നമ്മുടെ ശ്രീനിവാസന്റെ ഒരു സിനിമ ഉണ്ടായിരുന്നു. അതിനകത്ത് ശ്രീനിവാസൻ എടുത്തു ചാടി പോകുന്നുണ്ടല്ലോ. അപ്പൊ അത് എന്താണ്, ചുമ്മാ പുറമേ ഉള്ള ഒരു കാര്യം കണ്ട് പോകുന്നതാണ്. അപ്പൊ അങ്ങനെ നിൽക്കാൻ പറ്റില്ല എന്ന് ഭഗവാൻ തന്നെ പറയാണ്, ഒരു സന്യാസം കൊണ്ട് മാത്രം പൂർണ്ണത നേടുകയില്ല. അപ്പൊ ഹൃദയശുദ്ധി, ഒരുപാട് പേര് ഈ സന്യാസ വേഷത്തെ മിസ്യൂസ് ചെയ്യുന്നുണ്ട്. ഹൃദയശുദ്ധി ഇല്ലെങ്കിൽ അവരങ്ങനെ ചെയ്താൽ അത് സാമൂഹ്യ മര്യാദയുടെ ലംഘനം മാത്രമത്രേ. മറിച്ച് വിധിക്കപ്പെട്ട കർമ്മങ്ങൾ നിർവഹിക്കാതെ തന്നെ അതീന്ദ്രിയമായ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുകയാണെങ്കിൽ അതിനു വേണ്ടി അയാൾ ചെയ്യാൻ കഴിയുന്നത് എത്ര തന്നെ തുച്ഛമായിരുന്നാലും ശരി, ഭഗവാൻ അത് സ്വീകാര്യമായിരിക്കും.
അപ്പോ നമ്മള് ഭഗവാനെ സേവിക്കുകയാണ്, ഭഗവാനെ സേവിക്കുക, ബുദ്ധിയോഗത്തിലേക്കാണ്, ഭക്തി യോഗയാണ് നമ്മൾ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ നമ്മൾ ചെറിയ സ്വല്പം അഭ്യസ്യ ധർമ്മസ്യ അല്ലെ, നമ്മൾ ചെയ്യുന്ന ചെറിയ കാര്യം പോലും അത് ഭഗവാൻ സ്വീകരിക്കും. സ്വല്പം അഭ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോഭയ. ആ അടിസ്ഥാനത്തിൽ ചെയ്യുന്ന ഒരു ചെറു കൃത്യവും കടുത്ത വിപത്തുകളിൽ നിന്ന് രക്ഷപ്പെടാൻ സഹായിക്കും. അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഈ ശ്ലോകത്തിൽ പറയുന്നത് എന്താണ്? നീ സന്യാസത്തെക്കുറിച്ച് ചിന്തിക്കുകയേ വേണ്ട. അർജുനൻ ചിന്തിക്കുന്നതാ, ഞാൻ കർമ്മം ഒന്നും ചെയ്യാതിരുന്ന സന്യാസമായ എനിക്ക് പൂർണ്ണത എത്തുമല്ലോ. അപ്പൊ ഭഗവാൻ പറയുന്നു, ഇല്ല, സന്യാസം കൊണ്ട് മാത്രം പൂർണ്ണത നേടില്ല. നീ ഒന്നും ചെയ്യാതിരുന്നത് കൊണ്ട് കർമ്മഫലത്തിൽ നിന്ന് മുക്തനാവുകയും ഇല്ല. അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു, നാഹി കശ്ചിത് ക്ഷണമപി ജാതു തിഷ്ഠത്യ കർമ്മകൃത് കാര്യത്തെ ഹ്യവ്യശാ കർമാ സ്വര പ്രകൃതി ജൈർഗുണൈ. ക്ഷണമപി, ക്ഷണനേരമെങ്കിലും, അതാണ് ക്ഷണമപി എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ പറയുന്നത് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളിൽ നിന്നുളവാകുന്ന വാസനകൾക്കനുസരിച്ച് ഓരോ മനുഷ്യനും കർമ്മം ചെയ്യാൻ നിർബന്ധിതനാണ്. ആർക്കും ഒരൊറ്റ നിമിഷത്തിൽ പോലും കർമ്മത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനാകില്ല, അല്ലെ? എല്ലാരെയും വലിച്ചുകൊണ്ട് കർമ്മം ചെയ്യിക്കും. ആരാണ്? ത്രിഗുണങ്ങൾ. നിന്നെ ശക്തിയാൽ കർമ്മം ചെയ്യിക്കും. ഒരു നിമിഷം പോലും ഒരാൾക്കും കർമ്മം ചെയ്യാതിരിക്കാൻ പറ്റില്ല. ഇപ്പൊ നമ്മൾ ഇപ്പൊ ഒന്നും ചെയ്യാതെ നമ്മളൊരു റൂമിൽ ചുമ്മാ ഇരിക്കുകയാണ്, അപ്പോഴും നമ്മൾ കർമ്മം ചെയ്യുന്നുണ്ട്. അതെങ്ങനെയാണ് ഞാൻ വെറുതെ ഇരിക്കുമ്പോ കർമ്മം ചെയ്യുന്നത്? എങ്ങനെയാ? മനസ്സ് അല്ലേ? മനസ്സ് എന്തൊക്കെ നമുക്ക് നാമം ജപിക്കാൻ തന്നെ അറിയാം. നാമം ജപിക്കുമ്പോ മനസ്സ് നാമത്തിൽ ശ്രദ്ധിക്കില്ല, വേറെ പല കാര്യങ്ങളായിരിക്കും ചിന്തിക്കുക, അല്ലെ? അതാണ് നമ്മളെ ത്രിഗുണങ്ങൾ ഇങ്ങനെ വലിച്ച് നമ്മളെ ഓരോ കർമ്മം ചെയ്യിക്കും. അതിവിടെ പറയാണ്. ഈ ശരീരവും മനസ്സും ഒന്നും നമ്മളുടെ നിയന്ത്രണത്തിൽ വരുന്നില്ല. ഇതെല്ലാം ത്രിഗുണങ്ങൾ ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഒരു സെക്കൻഡ് പോലും നമുക്ക് ചിന്തിക്കാതിരിക്കാൻ പോലും സാധിക്കില്ല. ഇനിയിപ്പം ഭഗവാൻ ഇവിടെ വേറൊരു കാര്യം പറയുന്നുണ്ട്. ഇവിടെ ഭാവാർത്ഥത്തിൽ പറയുന്നുണ്ട്, ഈ ത്രിഗുണങ്ങൾക്കും അതീതനാണ് എന്ന് ഇരിക്കട്ടെ, ത്രിഗുണങ്ങളൊന്നും ബാധിക്കുന്നില്ല, അതീതനാന്ന് ഇരിക്കട്ടെ. ആത്മാവിന്റെ സ്വഭാവം എന്താണ്? ആത്മാവിന് ചുമ്മാ ഇരിക്കാൻ പറ്റുമോ? ആത്മാവിന്റെ സ്വഭാവം തന്നെ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്, അല്ലെ? ആത്മാവ് ഭഗവാന്റെ അംശമാണ്. അപ്പൊ ഭഗവത് സേവനത്തിൽ മുഴുകുക, അതാണ് ആത്മാവ് ആഗ്രഹിക്കുന്നത്. അപ്പൊ ആത്മാവിന് വെറുതെ ഇരിക്കില്ല. അതിവിടെ ഭാവാർത്ഥത്തില് പറയുന്നുണ്ട്. എപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക എന്നത് ജീവാത്മാവിന്റെ സ്വഭാവമാണ്. ആത്മാവിന്റെ സ്വഭാവമാണ് പ്രവർത്തിക്കുക എന്നുള്ളത്. സദാ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതും ഒരു നിമിഷം പോലും നിഷ്ക്രിയമാകാൻ വയ്യാത്തതുമാണ് ആത്മാവ്. ആത്മാവിനാൽ പ്രവർത്തിക്കപ്പെടേണ്ടുന്ന ഒരു ജഡവാഹനമാണ് ശരീരം. അതുകൊണ്ട് കൃഷ്ണാവബോധപരമായ സത്കർമ്മത്തിൽ ഏർപ്പെടാത്ത പക്ഷം ആത്മാവ് മായാശക്തിയാൽ പ്രേരിതനായി പ്രവർത്തനങ്ങളിൽ മുഴുകിയേക്കും. എന്നാൽ കൃഷ്ണാവബോധപരമായ തന്റെ സ്വാഭാവിക പ്രവർത്തനത്തിലാണ് ആത്മാവ് ഏർപ്പെടുന്നതെങ്കിൽ ചെയ്യുന്നത് എന്തു തന്നെയായാലും നന്മയ്ക്കായേ ഭവിക്കൂ. പിന്നെ ആത്മാവിന് ഭഗവത് സേവനം, അതാണ് ആത്മാവ് ചെയ്യേണ്ടത്. അത് എപ്പോഴും നന്മയിൽ ഭവിക്കും. അല്ലാതെ എന്ത് ചെയ്താലും നമ്മളെ കർമ്മബന്ധനത്തിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. ഇവിടെ ശ്രീമദ് ഭാഗവതത്തിലെ മനോഹരമായിട്ടുള്ള ഒരു ശ്ലോകമുണ്ട് 5-ാമത്തെ അധ്യായത്തിലെ. त्यक्ता स्वधर्मं चरणाम्बुजं हरेर् भजन्नपक्वोऽधापते ततो यदि यत्रा को वा भद्रम् अभूतमुष्य किं को वार्ताप्तो भजतां स्वधर्मतः. അപ്പൊ ഇവിടെ പറയുന്നത് त्यक्ता स्वधर्मം, त्यक्ता സ്വധർമ്മം, സ്വന്തം ധർമ്മം ത്യജിച്ച്, ചരണാംബുജം ഹരിയുടെ ചരണങ്ങളിൽ ഭജിക്കുന്നവൻ, ഭജൻ അപക്വോ, ഭജനത്തിൽ ഭഗവത് സേവനത്തിൽ അപക്വം, പൂർണ്ണത നേടിയില്ല. അപക്വോ ധ പതേ തതോയതി, അപ്പൊ അവൻ വീണുപോയി, അല്ലെ? പക്വതയിൽ എത്താതെ, കൃഷ്ണാവബോധത്തിൽ പക്വതയിൽ എത്തുന്നതിന് മുമ്പ് അവൻ അങ്ങ് വീണുപോയി. പക്ഷെ അവൻ എന്താ ചെയ്യുന്നത്? അവന്റെ സ്വധർമ്മം എല്ലാം ഉപേക്ഷിച്ച് ഭഗവാന്റെ ചരണങ്ങളിൽ ശരണം പ്രാപിച്ച് ഭഗവത് സേവനം ചെയ്യാണ്. പക്ഷെ പക്വത എത്തുന്നതിന് മുമ്പ് അവൻ വീണുപോയി. എത്ര കൊവാഭദ്രം അഭൂതമുഷ്യകിം, അതിൽ എന്ത് നഷ്ടമാണുള്ളത്? അയാൾക്കൊന്നും നഷ്ടപ്പെടുകയോ ദോഷമുണ്ടാവുകയോ ചെയ്യില്ല. എന്നാൽ മറിച്ച് കോവാർത്ത ആപ്തോ ഭജതാം സ്വധർമ്മത, അഭജതാം,
ആ ലാസ്റ്റ് ശ്ലോകത്തിന്റെ അവസാനത്തെ വരി കണ്ടോ, കോവാർത്ഥ ആപ്തോ ആ ഭജതാം സ്വധർമ്മത. എന്നാൽ മറിച്ച് ഒരാൾ സ്വധർമ്മമെല്ലാം നല്ല പെർഫെക്റ്റ് ആയിട്ട് ചെയ്തു, ആ ഭജതാം, പക്ഷെ ഭഗവാനെ ഭജിക്കണില്ല. അങ്ങനെ ചെയ്തിട്ട് അവൻ എന്ത് പ്രയോജനം കിട്ടാനാ? എന്തുണ്ട് ഫലം? ഒരാൾ ശാസ്ത്രവിധികൾ അനുസരിച്ച് എല്ലാ ശുദ്ധീകരണ പ്രക്രിയകളും നിറവേറ്റിയാൽ തന്നെ എന്ത് ഫലം? അവൻ കൃഷ്ണാവബോധം ഉദിച്ചിട്ടില്ല, കൃഷ്ണാബോധം ഇല്ല, പക്ഷെ ബാക്കി എല്ലാ ശുദ്ധീകരണം ചെയ്തിട്ട് അവൻ എന്ത് ഫലമാണ് ഉള്ളത്? അപ്പൊ ആ കൃഷ്ണാബോധത്തിന്റെ സ്ഥാനം എത്ര വലുതാണ്! ഇത് നാരദ മഹർഷി പറയുന്നതാണെന്ന് എനിക്ക് ഓർമ്മയില്ല. 5-ാമത്തെ അധ്യായത്തില് പറഞ്ഞു കൊടുക്കുന്ന ഒരു ശ്ലോകമാണ്. അതെനിക്ക് ഓർമ്മയില്ല കേട്ടോ, നോക്കിയിട്ട് പറയാം എവിടെയാണ് ആ ഭാഗം വരുന്നത്. അപ്പോൾ കൃഷ്ണാവബോധത്തിൽ ആ നിലയിലെ എത്തുന്നതിന് ശുദ്ധീകരണ പ്രക്രിയകൾ ആവശ്യമാണ്. സന്യാസം ഉൾപ്പെടെയുള്ള ശുദ്ധീകരണ ചടങ്ങുകളെല്ലാം കൃഷ്ണാബോധമാകുന്ന അന്തിമ ലക്ഷ്യം പോകാൻ സഹായിക്കുന്നതേ ഉള്ളൂ. കൃഷ്ണാബോധമില്ലാത്ത പക്ഷം ഏതൊന്നും പരാജയം തന്നെ. അപ്പോൾ സന്യാസം സ്വീകരിച്ചത് കൊണ്ടോ കൃഷ്ണാബോധം ഇല്ലാതെ സന്യാസം സ്വീകരിച്ചിട്ട് ഒരു കാര്യവുമില്ല. കൃഷ്ണാബോധം ഇല്ലാതെ നമ്മൾ സ്വധർമ്മം എല്ലാം ചെയ്തിട്ടും ഒരു കാര്യമില്ല എന്ന് ഇവിടെ പറയുന്നു. അടുത്ത ശ്ലോകം. കർമ്മേന്ദ്രിയാണി സംയമ്യ ആസ്തേ മനസാ സ്മരൻ ഇന്ദ്രിയാർത്ഥാൻ വിമൂഢാത്മാ മിഥ്യാചാര സ ഉച്യതേ. മിഥ്യാചാരന്റെ അർത്ഥം എന്താണ് പറഞ്ഞിരിക്കുന്നത് ഇവിടെ? കപടനാട്യക്കാരൻ. അപ്പൊ കർമ്മേന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചാലും വിഷയങ്ങളിൽ മനസ്സിനെ വ്യാപരിച്ചു കൊണ്ടിരിക്കുന്നവൻ സ്വയം ഭ്രമിപ്പിക്കുകയാണ്. കപടനാട്യക്കാരൻ എന്നാണ് അയാളെ പറയേണ്ടത്. അപ്പൊ കപടനാട്യക്കാരൻ ഇവിടെ നമുക്ക് ഈ ഫോട്ടോയിൽ കാണാം അല്ലേ? ഇദ്ദേഹം എന്താ ചെയ്യുന്നത്? വേഷമെല്ലാം ഒരു സന്യാസി പോലെയൊക്കെ ഉണ്ട്, പക്ഷെ കയ്യില് എന്തൊക്കെയുണ്ട്? ഒരു സിഗരറ്റ് ഉണ്ട്, ഒരു ഫോണുണ്ട് അല്ലെ? ഇതാണ് കപടനാട്യക്കാരൻ. കർമ്മേന്ദ്രിയങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മളുടെ കൈ, കാല്, ഇവയെല്ലാം നിയന്ത്രിക്കുമായിരിക്കും, പക്ഷെ വിഷയങ്ങളിൽ മനസ്സ് വ്യാപരിച്ചിരിക്കുകയാണ്. അവൻ സ്വയം ഭ്രമിപ്പിക്കുകയാണ്, കപടനാട്യക്കാരൻ എന്നാണ് അയാളെ പറയുന്നത്. അപ്പോ ഇതിന് ഉദാഹരണമായിട്ട് വിശ്വനാഥ് ചക്രവർത്തി താക്കൂർ ഒരു ഉദാഹരണം പറയുന്നുണ്ട്. ഈ കൊക്കിനെയാണ് ഉദാഹരണം പറയുന്നത്. കൊക്ക് ഒരു സന്യാസിയെ പോലെയാണല്ലേ കൊക്ക് എന്താ ചെയ്യുക? കൊക്കാണെങ്കിൽ ഈ കുളത്തിൽ ഇങ്ങനെ ഒറ്റക്കാലില് സന്യാസിയെ പോലെ നിൽക്കും, കണ്ണൊക്കെ അടച്ച് ഇങ്ങനെ അനങ്ങാതെ ഇരിക്കും. കണ്ടാ തോന്നും ധ്യാനിച്ചുകൊണ്ടിരിക്കാന്ന്. എപ്പോഴേലും ഒരു മീൻ അടുത്തൂടെ പോയി കഴിഞ്ഞാൽ ഒറ്റ കൊത്ത്. അപ്പൊ ആ ലക്ഷ്യം എന്താണ്? മീനിനെ നോക്കിയാണ്. അതാ പുറമേ കാണുമ്പോൾ ഒരു സന്യാസിയെ പോലെ ഇരിക്കുമെങ്കിലും ഇന്ദ്രിയ വിഷയം വന്നാൽ ഉടനെ അതിലേക്ക് വീണുപോകും. അപ്പൊ അതാണ് യോഗികളുടെ മനസ്സ് അങ്ങനെയാണ്. ഇന്ദ്രിയ വിഷയത്തിലേക്ക് അവരുടെ മനസ്സ് വീണു പോകും. അവരാണ് മിഥ്യാചാരി. അപ്പോ ഇവിടെ ഭാവാർത്ഥത്തില് പ്രഭുപാദര് പറയുന്നത്, കൃഷ്ണാബോധത്തോടെ പ്രവർത്തിക്കുവാൻ കൂട്ടാക്കാത്ത ചില കപടനാട്യക്കാരുണ്ട്. അവർ ധ്യാനം അഭിനയിച്ചുകൊണ്ട് മനസാ ഇന്ദ്രിയ സുഖങ്ങളിൽ മുഴുകുന്നു. അഭ്യസ്ത വിദ്യരായ അനുയായികളെ ബോഷ്കു പറഞ്ഞ് കബളിപ്പിക്കാനായി ഇവർ ശുഷ്കമായ തത്വജ്ഞാനം പറഞ്ഞു നടക്കും. ഇത്തരക്കാർ അറുവഞ്ചകരാണെന്ന് ഈ പദ്യം ഘോഷിക്കുന്നു. സാമൂഹ്യ മര്യാദ അനുസരിച്ച് ആർക്കും ഇന്ദ്രിയ സുഖാനുഭവമാവാം. തന്റെ സ്ഥിതിക്കനുസരിച്ചുള്ള നിബന്ധനകൾ അംഗീകരിച്ചുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നതെങ്കിൽ ക്രമേണ ജീവിതശുദ്ധി നേടുകയും ചെയ്യാം. അപ്പൊ ഈ വർണ്ണാശ്രമ ധർമ്മം അനുസരിച്ച് നമുക്ക് ഏതാണോ വിധിച്ചിട്ടുള്ള ആ ധർമ്മം നമ്മൾ ചെയ്താൽ നമ്മൾ ക്രമേണ ശുദ്ധീകരിക്കപ്പെടും. എന്നാൽ ഇതൊന്നും ചെയ്യാതെ ഒരു ധ്യാനം അഭിനയിച്ച് ഇന്ദ്രിയ സുഖങ്ങളിൽ മുഴുകിയിരിക്കുന്ന വ്യക്തി, അവർ വഞ്ചകരാണ്. യോഗി എന്ന് നടിക്കുകയും വാസ്തവത്തിൽ വിഷയസുഖങ്ങളെ അന്വേഷിക്കുകയും ചെയ്യുന്നവർ കടുത്ത വഞ്ചനയാണ്. ചിലപ്പോൾ തത്വജ്ഞാനത്തെ പറ്റി പ്രസംഗിക്കും, അയാൾ യോഗിയാണെന്ന് കരുതിക്കൂടാ അല്ലെ? ശരിക്കുള്ള യോഗി എന്ന് പറഞ്ഞാൽ അവരുടെ ജീവിതത്തിൽ നോക്കണം. ഘോരം പ്രസംഗിക്കും, പക്ഷെ പ്രസംഗിച്ചിട്ട് അപ്പുറത്ത് പോയി സിഗരറ്റ് വലിക്കും, അല്ലെ ചായ കുടിക്കും, വേറെ എന്തെങ്കിലും ഫുഡ് ഐറ്റംസ് ഒക്കെ കടയിൽ നിന്നൊക്കെ വാങ്ങിച്ച് കഴിക്കും, അതൊക്കെ മുഴുകിയിരിക്കും. സംസാരിക്കുമ്പോൾ നല്ല വാക്ചാബല്യം കാണും, സംസാരത്തിൽ ആൾക്കാർ വീണു പോകും, പക്ഷെ പ്രവൃത്തി നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും.
അപ്പോൾ ഒരാൾ മിഥ്യാചാരി അല്ല എന്ന് പറഞ്ഞാൽ എങ്ങനെ മനസ്സിലാക്കാം? അദ്ദേഹത്തിന്റെ പ്രവൃത്തി നോക്കുക, പറയുന്നത് തന്നെയാണോ പ്രവർത്തിക്കുന്നത്. അല്ലെ, നമുക്ക് ശ്രീല പ്രഭുപാദയുടെ ജീവിതത്തിലൂടെ തന്നെ മനസ്സിലാക്കാം. അദ്ദേഹം ശിഷ്യന്മാര് പറയും അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ എത്ര സ്ട്രിക്റ്റ് ആണ്, എത്ര ഓസ്റ്ററിറ്റി ആണ് അദ്ദേഹം സ്വീകരിക്കുന്നത്. അദ്ദേഹം പറയുന്ന എല്ലാം അദ്ദേഹം ജീവിതത്തിലും പ്രാവർത്തികമാക്കുന്ന വ്യക്തിയാണ്. അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. അയാളുടെ അറിവ് കൊണ്ട് ഒരു ഫലവുമില്ല, കാരണം അത്രയും പാപിയായ ഒരാളുടെ അറിവിന്റെ ഫലങ്ങൾ ഭഗവാന്റെ മായാശക്തിയാൽ നഷ്ടപ്പെട്ടു പോകുന്നു. അത്തരം ഒരു വഞ്ചകന്റെ മനസ്സ് എപ്പോഴും മലിനമാകയാൽ അയാളുടെ ധ്യാനയോഗാഭിനയങ്ങൾക്കും വിലയില്ല തന്നെ. അതാണ് കർമ്മേന്ദ്രിയങ്ങളെല്ലാം നിയന്ത്രിച്ചാലും മനസ്സിൽ എന്താണ്, അല്ലെ, മനസ്സിലിരിപ്പ് നമുക്കറിയാൻ പറ്റില്ല. ആ മനസ്സിനെ നിയന്ത്രിക്കണം. അത് കൃഷ്ണാബോധത്തിലൂടെ നമുക്ക് സാധിക്കുകയുള്ളൂ. അടുത്ത ശ്ലോകത്തില് ഭഗവാൻ പറയുന്നു, യസ്തിന്ദ്രിയാണി മനസാ നിയമ്യാരഭതേർജുന കർമ്മേന്ദ്രിയൈ കർമ്മയോഗാമസക്താ സാ വിശിഷ്യതേ. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ആത്മാർത്ഥതയുള്ള ഒരാൾ പ്രവർത്തന നിരതമായ ഇന്ദ്രിയങ്ങളെ മനസ്സാൽ നിയന്ത്രിക്കാൻ ശ്രമിച്ചുകൊണ്ട് ആസക്തി കൂടാതെ കൃഷ്ണാബോധപരമായ കർമ്മങ്ങളിൽ ഏർപ്പെടുകയാണെങ്കിൽ അയാളാണ് അത്യുത്തമൻ. അപ്പൊ ആത്മാർത്ഥതയുള്ള വ്യക്തി എന്ത് ചെയ്യണം? മനസ്സിനെ നിയന്ത്രിക്കണം. ഇന്ദ്രിയങ്ങളെ മനസ്സുകൊണ്ട് നിയന്ത്രിക്കണം. ഇന്ദ്രിയങ്ങളെ മനസ്സുകൊണ്ട് നിയന്ത്രിച്ച് ആ വ്യക്തി ആസക്തിയില്ലാതെ കൃഷ്ണാബോധപരമായ കർമ്മത്തിൽ മുഴുകിയിരിക്കുകയാണെങ്കിൽ അവനാണ് അത്യുത്തമൻ. അങ്ങനെയുള്ളവർക്കേ ഉയരാൻ സാധിക്കുള്ളൂ. പ്രധാന സ്വാർത്ഥഗതി എന്ന് പറയുന്നത് എന്താണ്? വിഷ്ണുവിനെ പ്രാപിക്കലാണ് സ്വാർത്ഥഗതി. ഈ ജീവിത ലക്ഷ്യപ്രാപ്തിക്ക് സഹായകമാണ് വർണ്ണാശ്രമ വ്യവസ്ഥ. അപ്പൊ വർണ്ണാശ്രമ വ്യവസ്ഥ, ചാതുർവർണ്ണ്യം മയാ സൃഷ്ടം, ഭഗവാൻ സൃഷ്ടിച്ച ഈ വർണ്ണാശ്രമ ധർമ്മം എന്തിനാണ്? അവസാനം ഭഗവാനെ, ആ വിഷ്ണുവിനെ പ്രാപിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ അതായിരിക്കണം ജീവിത ലക്ഷ്യം. അതിനു വേണ്ടി ഭഗവാൻ കൊണ്ടുവന്നതാണ് ഈ വർണ്ണാശ്രമ വ്യവസ്ഥ. കൃഷ്ണാബോധപരമായ സേവന കർമ്മം കൊണ്ട് ഗൃഹസ്ഥനും ഈ പരമപദം പ്രാപിക്കാം. ഒരാൾക്ക് ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി ശാസ്ത്രാനുസൃതമായ നിയന്ത്രിത ജീവിതം നയിക്കുകയും അങ്ങനെ അനാസക്തനായി പ്രവർത്തിച്ചുകൊണ്ട് പുരോഗമിക്കുകയും ആവാം. ധ്യാനികളെ ഒരു ജീവനോപായം മാത്രമായി കരുതുന്ന കപടവേഷധാരിയായ ഒരാളെക്കാൾ എത്രയോ നല്ലതാണ്. അവസാനത്തെ ലൈൻ കണ്ടോ? ഭാവാർത്ഥത്തിലെ അവസാനത്തെ ലൈൻ എന്താണ് എഴുതിയിരിക്കുന്നതെന്ന് കണ്ടോ? ആത്മാർത്ഥതയുള്ള ഒരു വ്യക്തി, ഒരു തൂപ്പുകാരൻ, അല്ലെ, തെരുവില് തൂപ്പുകാരൻ ധ്യാനികളെ ഒരു ജീവനോപായം മാത്രമായി കരുതുന്ന കപടവേഷധാരിയായ ഒരാളെക്കാൾ എത്രയോ നല്ലതാണ് മനസാക്ഷിയോടെ തെരുവ് തൂക്കുന്ന ഒരു തൂപ്പുകാരൻ. അതൊരു നല്ലൊരു ഉദാഹരണമാണ് പ്രഭുപാദർ പറഞ്ഞിരിക്കുന്നത്. അവർ ആത്മാർത്ഥതയോടെ ചെയ്യുന്നു. പക്ഷെ കപടമായിട്ടുള്ള വ്യക്തികൾ എന്താണ്? ഒന്ന് പുറമേ കാണുമ്പോൾ വലിയ ധ്യാനിയാണെന്ന് വിചാരിക്കും, പക്ഷെ മനസ്സുകൊണ്ട് അവര് ഒരുപാട് ഇന്ദ്രിയ ആഗ്രഹങ്ങളിൽ മുഴുകിയിരിക്കുകയാണ്. അപ്പൊ ഭഗവാൻ പറയുന്നത് ആ മനസ്സിനെ കൊണ്ട് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം. നിയന്ത്രിച്ച് ആസക്തി ഇല്ലാതെ ഭഗവത് കർമ്മത്തിൽ ഏർപ്പെടണം. അവനാണ് അത്യുത്തമൻ. ഈ പിക്ചറിൽ കാണിച്ചിരിക്കുന്ന എന്താന്ന് മനസ്സിലായോ? ഇതാരാണ് ഈ തൂക്കുന്നത്? ജഗന്നാഥനെ സേവനം ചെയ്യുന്ന രാജാവാണ്. അദ്ദേഹം രാജാവാണ്. എന്നിട്ടും അദ്ദേഹം തന്റെ സേവനം ചെയ്യാൻ ഭഗവാനെ സ്വർണ്ണ ചൂല് വെച്ച് തൂക്കുകയാണ്. ഭഗവാന് പോകാനുള്ള വഴി തൂത്ത് കൊടുക്കുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ അവബോധം എത്ര ഉയർന്ന അവബോധമാണ്. അപ്പൊ കപടമായിട്ടുള്ള ഒരു സന്യാസി എന്ന് പറഞ്ഞാൽ പുറമേ കാണുമ്പോൾ സന്യാസ വേഷമാണ്, മനസ്സിൽ വേറെ പല ചിന്തകളും ആഗ്രഹങ്ങളും വെച്ച് പുലർത്തും. അങ്ങനെ ആകാൻ പാടില്ല. അതിൽ എത്രയോ ഉയർന്നതാണ് തെരുവ് തൂക്കുന്ന തൂപ്പുകാരൻ എന്ന് പറയുന്നു. ഈ ഒരു ശ്ലോകം കൂടെ നോക്കിയിട്ട് നമുക്ക് ഇന്നത്തെ ക്ലാസ് നിർത്താം. 8ാമത്തെ ശ്ലോകം. നിയതം കുരു കർമ്മത്വം കർമ്മജ്യായോ ഹ്യകർമ്മണഃ ശരീരയാത്രാപി ച തേന പ്രസിദ്ധ്യേത കർമ്മണ. നിനക്ക് വിധിക്കപ്പെട്ടിട്ടുള്ള കർമ്മം ചെയ്യുക. നൈഷ്കർമ്മ്യത്തെക്കാൾ ശ്രേഷ്ഠമാണ് കർമ്മം. കർമ്മം ചെയ്യാതെ സ്വന്തം ശരീരം നിലനിർത്താൻ പോലും ആർക്കും സാധ്യമല്ല. അപ്പോ ഇവിടെ ഈ പറയുന്ന ഈ ശ്ലോകം
പരമഹംസയായിട്ടുള്ള വ്യക്തിയോട് പറയുന്നതല്ല, ഈ ശരീരബോധത്തിലുള്ള വ്യക്തികൾക്ക് വേണ്ടിയുള്ള ഒരു ശ്ലോകമാണ്. ആ, ഒ- നീ കർമ്മം ചെയ്യാതിരിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് നീ കർമ്മം ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. അപ്പോ നിനക്ക് വിധിക്കപ്പെട്ട കർമ്മം നീ ചെയ്യുക. നൈഷ്കർമ്മത്തെക്കാൾ ശ്രേഷ്ഠമാണ് കർമ്മം. കർമ്മം ചെയ്യാതെ സ്വന്തം ശരീരം നിലനിർത്താൻ പോലും ആർക്കും സാധ്യമല്ല. അല്ലെ, നമുക്ക് ജീവിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ജോലി ചെയ്താലേ നമുക്ക് എവിടെന്നെങ്കിലും എന്ത് കാര്യം, ഇപ്പൊ ഒരു സാധനം വാങ്ങിക്കണമെങ്കിലും നമുക്ക് പൈസ വേണം. പൈസ വേണമെന്നുണ്ടെങ്കിൽ ജോലി ചെയ്യണം. ജോലി ചെയ്താലേ നമുക്ക് അതിന് ഉള്ള വരുമാനം കിട്ടുകയുള്ളൂ. അതുകൊണ്ടാണ് നീ കർമ്മം ചെയ്യണം, എന്നാലേ നമുക്ക് ശരീരം നിലനിർത്താനും ഇതിന്റെ ആവശ്യമുണ്ട് എന്ന് പറയുന്നത്. ഉന്നതമായ വംശപാരമ്പര്യമുണ്ടെന്ന് അവകാശപ്പെടുന്ന കപടയോഗികളും ആധ്യാത്മിക പുരോഗതിക്ക് വേണ്ടി സർവവും ത്യജിക്കുമെന്ന് നടക്കുന്ന പണ്ഡിതന്മാരും ഏറെ പേരുണ്ട്. അർജുനൻ അത്തരമൊരു കാപട്യക്കാരനാവണമെന്നല്ല, ക്ഷത്രിയർക്ക് വിധിച്ചിട്ടുള്ള ചുമതലകൾ നിറവേറ്റണമെന്നാണ് ഭഗവാൻ അഭിലഷിക്കുന്നത്. അപ്പോ ഇവിടെ പ്രഭുപാദര് മെയിനായിട്ട് പറയുന്നത് ചില സന്യാസിമാരുണ്ട്. അപ്പൊ ഈ സന്യാസം സ്വീകരിച്ച് അവരെന്താണ്, മറ്റുള്ളവർക്കൊരു ബാധ്യതയാകും സന്യാസം സ്വീകരിച്ചത്. കാരണം അവര് അന്നന്നത്തുള്ള ആഹാരത്തിന് എന്ത് ചെയ്യും, ഭിക്ഷ ചോദിച്ച് നടക്കും. ഭിക്ഷ ചോദിച്ച് ഭക്ഷണം വാങ്ങിച്ച് കഴിക്കും. ഇത് മാത്രമേ ചെയ്യുന്നുള്ളൂ. പക്ഷേ അതിനേക്കാളും ഒരു സ്വന്തമായിട്ട് ജോലി ചെയ്ത് വരുമാനമുണ്ടാക്കി സ്വന്തം ശരീരത്തെ നോക്കാൻ പോകുന്നവൻ ആ കപട സന്യാസിയേക്കാൾ എത്രയോ ഉയർന്നതാണെന്ന് പറയും. ഒരു ജോലിയും ചെയ്യാതെ മറ്റുള്ളവർക്ക് ഒരു ബാധ്യതയായിരിക്കുന്ന ആ സന്യാസിയേക്കാൾ എത്രയോ ഉയർന്ന ശുദ്ധീകരിക്കപ്പെടുന്നവനാണ് അവൻ സ്വന്തമായിട്ട് ജോലി ചെയ്ത് പോകുന്നവൻ. എന്നാൽ ശരിക്കുള്ള സന്യാസിമാർ എങ്ങനെയായിരിക്കണം? അവര് മനസ്സുകൊണ്ട് ശുദ്ധീകരിക്കപ്പെടുന്നവരായിരിക്കും. അപ്പൊ ആ ശുദ്ധീകരണം കാരണം അവർ മറ്റുള്ള ജനതയെ, അവരുടെ അവബോധത്തെ ഉയർത്താനാണ് ശ്രമിക്കുന്നത്. ഇപ്പൊ പ്രഭുപാദര് കൂടാതെ നമ്മളുടെ ഈ ഇസ്കോണിലുള്ള ഒരുപാട് മഹാരാജ് ഗുരുക്കന്മാരുണ്ട്. അവരൊക്കെ എന്താണ് ചെയ്യുന്നത്? അവരെത്ര ജീവനുകളെയാണ് അവബോധത്തിൽ ഉയർത്തിക്കൊണ്ടുവരുന്നത്. അപ്പൊ അത് സമൂഹത്തിന് ഒരു ബാധ്യതയായിട്ടല്ല അവർ പ്രവർത്തിക്കുന്നത്. ആ സമൂഹത്തിനെ ഉയർത്തിക്കൊണ്ടു പോകാൻ ശ്രമിക്കുകയാണ്. അവരെ സ്വയം ശുദ്ധീകരിക്കപ്പെട്ടവരാണ്. അപ്പൊ ഈ ഒരു ശ്ലോകത്തിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത് നമ്മൾ നമ്മളുടെ കർമ്മം ചെയ്യണം. അപ്പൊ ഈ ശ്ലോകം കേട്ടാൽ വിചാരിക്കും ആര് സന്യാസം സ്വീകരിക്കാൻ പോകരുത്, എല്ലാവരും വിവാഹം കഴിച്ച് ഗൃഹസ്ഥരായിരിക്കണം, എന്നിട്ട് ജോലി ചെയ്ത് ജീവിക്കണം എന്നാണ്. അങ്ങനെയാണോ? ഈ ശ്ലോകം കേട്ടാൽ അങ്ങനെ തോന്നും അല്ലെ? ഈ ശ്ലോകം മാത്രം ഒന്ന് കേട്ട് നോക്കൂ. നമുക്ക് വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുക, അതാണ് ശ്രേഷ്ഠം. കർമ്മം ചെയ്യാതെ സ്വന്തം ശരീരം നിലനിർത്താൻ പോലും സാധിക്കില്ല എന്ന് തോന്നും. അപ്പോ എന്തുകൊണ്ടാണ് നമുക്ക് ഇസ്കോണിൽ ഒരുപാട് സന്യാസിമാര് വരുന്നത്? കാരണം അതാ ഞാൻ ആദ്യം പറഞ്ഞ, ഈ ശ്ലോകം ഒരു ശരീരബോധത്തിലുള്ള ഒരു വ്യക്തിക്ക് വേണ്ടി പറയുന്നതാണ്. ഒരു സാധാരണ ജനങ്ങൾക്ക് വേണ്ടി പറഞ്ഞു കൊടുക്കുകയാണ്. അതായത് നമ്മള് ആ മെച്യൂരിറ്റിയിൽ എത്താതെ എടുത്തു ചാടി സന്യാസത്തിലേക്ക് പോകരുത്. അങ്ങനെ പോയാൽ വീണു പോകും. അതുകൊണ്ടാണ് ഭഗവാൻ ഇവിടെ പറയുന്ന, അർജുന നീ ഇപ്പം ക്ഷത്രിയനാണ്, നീ എടുത്തു ചാടി നിന്റെ ആശ്രമത്തിൽ നിന്ന് നീ അങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ നിനക്ക് അവിടെ നിൽക്കാൻ പറ്റില്ല. കാരണം നിനക്ക് ഒരു സെക്കൻഡ് പോലും ഒരു കർമ്മവും ചെയ്യാതിരിക്കാൻ പറ്റില്ല. ക്ഷത്രിയൻ എന്ന് പറയുമ്പം ക്ഷത്രിയന്റെ ആ ഒരു പാഷനേറ്റ് ആണ് അല്ലെ? ത്രിഗുണങ്ങളിൽ രജോ ഗുണം കൂടുതലുള്ള വ്യക്തിയാണ്. ആ രജോ ഗുണത്തിലുള്ള വ്യക്തി ശുദ്ധീകരിക്കണം. ശുദ്ധീകരണ പ്രക്രിയ ചെയ്ത് ആ ലെവലിൽ സത്വഗുണത്തിൽ എത്തിയാൽ മാത്രമേ അവൻ സന്യാസം സ്വീകരിച്ചിട്ട് കാര്യമുള്ളൂ. അതാണ്, ആ ശുദ്ധീകരണത്തിലേക്ക് നമുക്ക് പോകണം. അപ്പോ ഒരു പ്രാക്ടിക്കലായിട്ട് ചോദ്യം ചോദിച്ചാൽ നമുക്കറിയാം, ഒരുപാട് യുവാക്കള് ഇപ്പൊ ഇസ്കോണില് സന്യാസത്തിലേക്ക് പോകുന്നു. അവരത്ര ശുദ്ധീകരിച്ചിട്ടില്ല. അപ്പൊ അവര് ചെയ്യുന്നത് ശരിയല്ലേ? എന്തായിരിക്കും ഉത്തരം? അല്ലേ, നമുക്കറിയാം ഒരുപാട് യങ് ആയിട്ടുള്ളവര്, ഉയർന്ന യൂണിവേഴ്സിറ്റിയിലൊക്കെ പഠിക്കുന്നവര്, അവര് പെട്ടെന്ന് തന്നെ ബ്രഹ്മചാരികളായിട്ട് മാറുകയാണ്. പ്രഭുപാദരുടെ ടീച്ചിങ്സിൽ ഇൻസ്പയർഡ് ആയിട്ട് പോകുന്നുണ്ട്. അപ്പൊ അതൊരു എടുത്തുചാട്ടമാണോ? വീട്ടിലൊക്കെ എടുത്തുചാട്ടം ആണ്. ഓക്കെ. അപ്പൊ അവിടെ നമ്മളൊരു ചെറിയൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, അവർക്ക് എല്ലാ ട്രെയിനിങ്ങും കൊടുക്കാൻ ആളുണ്ട് അല്ലെ? നമ്മള് കൃഷ്ണാബോധ പ്രസ്ഥാനത്തില് അവർക്കൊരു മെന്റേഴ്സ് കാണും.
അപ്പൊ ഇന്ന ഇന്ന കാര്യങ്ങളാണെന്ന് പറഞ്ഞ് അവർ സ്വന്തമായിട്ട് ചിന്തിച്ച് അവരെ കൊണ്ട് പറ്റുമെന്ന് കാണുമ്പോഴാണ് അവര് ബ്രഹ്മചാരിയിലെത്തി പിന്നെ അടുത്ത സാഫ്രോൺ ലെവലിലേക്ക് പോകുന്നത്. അല്ല അത് പറ്റില്ല എന്ന് കാണുമ്പോൾ അവരൊരു നിരീക്ഷണത്തിലാണ്. എപ്പോഴും അവരെ ചെക്ക് ചെയ്യും അല്ലെ, സാധനയൊക്കെ നോക്കും, കൃത്യമായിട്ട് ചെയ്യും. ഇത്ര സാധന ലെവൽ ഇത്രയായാൽ മാത്രമേ അവർക്ക് സാഫ്രോൺ കൊടുക്കുകയുള്ളൂ. അപ്പൊ ആ തലത്തിലേക്ക് ചെക്ക് ചെയ്താണ് പോകുന്നത്. അങ്ങനെ അവർ ആ ശുദ്ധീകരണ പ്രക്രിയ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ അത് ചെയ്യുന്നതിൻ്റെ ഇടയിൽ മനസ്സിലാക്കും ഈ വ്യക്തിക്ക് ഇതിനേക്കാളും അവന് ഗൃഹസ്ഥനാകുന്നതാണ് നല്ലതെന്ന് അറിയുമ്പോൾ അവന് തന്നെ ഗൈഡ് ചെയ്യും, നീ ഗൃഹസ്ഥാശ്രമം സ്വീകരിക്കൂ എന്ന് ഗൈഡ് ചെയ്ത് അങ്ങോട്ട് പോകും. അപ്പൊ ആ നോക്കാൻ ഒരാളുണ്ട്, നമ്മളെ ചെക്ക് ചെയ്യാനായിട്ട് നമ്മളെക്കാൾ ഉയർന്ന അവബോധമുള്ള ഒരു മെന്റർ ഉണ്ടെന്നുണ്ടെങ്കിൽ ക്രമേണ നമുക്ക് അതിലേക്ക് പോകാൻ സാധിക്കും. അതുകൊണ്ട് ഈ ശ്ലോകം കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഓ സന്യാസം എന്ന് പറയുന്നത് ഫുള്ള് തെറ്റാണെന്ന് വിചാരിക്കും. പക്ഷെ ഈ ശ്ലോകം ഒരു സാധാരണ ജനത്തിന് ആ കർമ്മബന്ധനത്തിൽ ശരീരബോധത്തിലുള്ള വ്യക്തിക്ക് വേണ്ടുന്ന ഒരു കാര്യമാണ്. സന്യാസം സ്വീകരിക്കുന്നത് തെറ്റല്ല, പക്ഷെ അവൻ ശുദ്ധീകരിക്കണം, അവനെ ഗൈഡ് ചെയ്യാനും അവനെ നിയന്ത്രിക്കാനും ഒരു ഉയർന്ന ഒരു ഭക്തൻ ഉണ്ടായിരിക്കണം. ആ ഭക്തന്റെ നിരീക്ഷണത്തിലായിരിക്കണം. അങ്ങനെ അവന്റെ അവബോധം ഉയരുന്ന നിരീക്ഷിച്ച് അവൻ ആ തലത്തിൽ വരുമെന്ന് കാണുമ്പോൾ അതിനെ പ്രൊമോട്ട് ചെയ്ത് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇതൊരു പ്രാക്ടിക്കൽ ആയിട്ടുള്ള കാര്യം ഞാൻ എൻ്റെ ക്ലാസ്സിൽ നിന്ന് കേട്ടത് ഞാൻ ഷെയർ ചെയ്തേ ഉള്ളൂ. ഹരേ കൃഷ്ണ. നമുക്ക് അടുത്ത ക്ലാസ്സിൽ പ്രഭു ലേറ്റ് ആയിട്ടാണോ വരുന്നത്? ഹരേ കൃഷ്ണ. ഓക്കെ, ഹരേ കൃഷ്ണ. നമ്മുടെ അനിൽ പ്രഭുവിന്റെ ക്ലാസ് ഉണ്ട് ഇപ്പോ. നമുക്ക് നാളെ ഒരു 10 ശ്ലോകം കൂടെ, 10 അല്ലെങ്കിൽ ഒരു 8 ശ്ലോകം കൂടെ എടുത്തിട്ട് പെട്ടെന്ന് എടുത്തിട്ട് നമുക്ക് ചോദ്യോത്തരങ്ങളിലേക്ക് കുറച്ച് സമയം എടുക്കാം. ഓക്കെ, അപ്പൊ ഇത്രയും ശ്ലോകത്തിന്റെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ. നാളെ നമുക്ക് കുറച്ച് സമയം ചോദ്യോത്തരത്തിനൂടെ വെച്ചേക്കാം. ഹരേ കൃഷ്ണ. മാതാജി എനിക്ക് ഞാൻ അറ്റൻഡൻസ് ഇട്ടില്ല. ഇത് ഇപ്പം ചാറ്റ് ബോക്സ്